സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരിഷ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശിവപ്രഭാത് ജയ. ഹരേ കൃഷ്ണ മാതാജി. സ്ക്രീന് കാണാലോ മാതാജി? ഹരേ കൃഷ്ണ പ്രഭുജി, കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ രേണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് 41ാമത്തെ ശ്ലോകം. അത വിശ്വേശ വിശ്വാത്മാൻ വിശ്വമൂർത്തേ സ്വകേഷു മേ സ്നേഹപാശമിമം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. അത വിശ്വേശ വിശ്വാത്മാൻ വിശ്വമൂർത്തേ സ്വകേഷു മേ സ്നേഹപാശമിമം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. അല്ലയോ പ്രപഞ്ച സൃഷ്ടാവേ, പ്രപഞ്ചത്തിന്റെ ആത്മാവേ, അല്ലയോ പ്രപഞ്ച സ്വരൂപത്തിന്റെ വ്യക്തി സത്വമേ, എന്നെ ബന്ധുജനങ്ങളുടെയും പാണ്ഡവരുടെയും വൃഷ്ണികളുടെയും സ്നേഹബന്ധങ്ങളിൽ നിന്നും ദയവായി വേർപെടുത്തിയാൽ. ഇവിടെ കുന്തിമാറാണി ഭഗവാനോട് എന്താ പ്രാർത്ഥിക്കുന്നത്? പ്രപഞ്ചത്തിന്റെ ആത്മാവ്, പ്രപഞ്ച സ്വരൂപനുമായ പ്രപഞ്ചനാഥ കൃഷ്ണ, പാണ്ഡവരിലും വൃഷ്ണികളിലും എനിക്കുള്ളതായ ഈടുറ്റ സ്നേഹബന്ധത്തെ ദയവ് ചെയ്തു നീ വിച്ഛേദിച്ചു തന്നാലും എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓ, നമുക്ക് തോന്നാം അല്ലെ, എന്താണ് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത്? നമ്മൾ ഭഗവത്ഗീതയിലെ 2ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ, നമ്മളൊക്കെ എന്താണ്? നമ്മളൊക്കെ ആത്മാവാണല്ലേ. ആത്മാവ് ഭഗവാന്റെ അംശമാണല്ലേ. അപ്പൊ നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ബന്ധം ഭഗവാനുമായിട്ട് മാത്രമാണല്ലേ. അപ്പൊ ആ ബന്ധം കൂടുതൽ എന്താണ് ദൃഢമാക്കാൻ വേണ്ടിയിട്ടാണ് കുന്തി മഹാറാണി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അപ്പോ എന്താണ്, എല്ലാവരും ഇങ്ങനെയുള്ള എല്ലാ കുടുംബ ബന്ധങ്ങളും അതൊക്കെ ഉപേക്ഷിച്ച് പോവുക എന്നല്ല ഇതിനർത്ഥം. കുന്തി മഹാറാണിയെ നമുക്കറിയാം അല്ലെ, അവരുടെയൊക്കെ പാണ്ഡവരൊക്കെ പക്വതയെത്തി, എല്ലാവരും എന്താണ് നല്ല രീതിയിൽ എന്താണ് മക്കളൊക്കെ ആയി അല്ലെ, എല്ലാ തരത്തിലും അവര് സന്തോഷവാനാണ് അല്ലെ. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നത് 4 തരത്തിലുള്ള കാര്യങ്ങൾ എന്താണ്? ബ്രഹ്മചരി, ഗൃഹസ്ഥ, വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ അങ്ങനെ 4 തരത്തിലാണ്. അപ്പോ എന്താണ്, ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാല് വാനപ്രസ്ഥം. എന്താണ്? ആദ്യം ബ്രഹ്മചര്യം. അതെന്താണ്? ഗുരുകുലത്തിലൊക്കെ പഠിച്ചിട്ട് ബ്രഹ്മചരിയായിട്ട് ജീവിക്കാം. പിന്നെ ക്രമേണ വളർന്നു വന്നു കഴിഞ്ഞാല് പിന്നീട് വേണമെങ്കിൽ എന്താണ്, വിവാഹമൊക്കെ കഴിച്ചിട്ട് ഗൃഹസ്ഥനായിട്ട് ജീവിക്കാം. അത് ഓരോരാളുടെ ഇഷ്ടം പോലെ. അല്ല, ബ്രഹ്മചാരിയായിട്ട് തന്നെ തുടരണമെങ്കിൽ അങ്ങനെയും തുടരാം. പിന്നെ ഗൃഹസ്ഥന്മാരാകുമ്പോൾ അവരുടെ കുട്ടികളൊക്കെ വളർന്ന് ഒക്കെ സ്വന്തം കാലിൽ നിൽക്കാവുന്ന ആ അവസ്ഥയാകുമ്പോൾ അവരെ എന്താണ് വാനപ്രസ്ഥത്തിനായിട്ട് പോകുന്നു, തീർത്ഥാടന സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നു. അപ്പൊ അതുമൊക്കെ കഴിഞ്ഞിട്ട് അവസാനമുള്ളതാണ് സന്യാസം അല്ലെ. എന്നാൽ ഇവിടെ എന്താണ്, ആ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രാർത്ഥിക്കുന്നത്, ആ കുന്തി മഹാറാണി 2 തരത്തിലുള്ള ബന്ധത്തെ, ഒന്നെന്താണ് അച്ഛന്റെ ആ പരമ്പരയിൽ വരുന്നത്, പിന്നീട്
ഭർത്താവിന്റെ അതിൽ വരുന്ന ബന്ധുക്കളെ അല്ലെ, അങ്ങനെയുള്ള സ്നേഹബന്ധങ്ങളിൽ നിന്നൊക്കെ ദയവായി വേർപെടുത്തിയാലും എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കൂടുതൽ ഭഗവാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ട് അല്ലെ, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അതിന്റെ ഭാവാർത്ഥം നോക്കാം. പ്രഭുപാദരി ആ കുന്തി ദേവിയുടെ ഉപദേശങ്ങൾ എന്നതിൽ ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ ഭാവാർത്ഥത്തിൽ. അത് നമുക്ക് നോക്കാം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരു ശുദ്ധ ഭക്തൻ ഭഗവാനിൽ നിന്നും സ്വന്തം താല്പര്യത്തെ ആധാരമാക്കി വല്ലതും ആവശ്യപ്പെടുന്നതിൽ ലജ്ജിക്കുന്നവനാണ്. എന്നാൽ ഗൃഹസ്ഥന്മാരുടെ കഥയതല്ല. കുടുംബ ബന്ധമെന്ന സ്നേഹപാശത്താൽ ബന്ധിതരായ അവർ ചില സഹായങ്ങളെല്ലാം ഭഗവാനോട് ആവശ്യപ്പെടാൻ നിർബന്ധിതരായേക്കാം. ശ്രീമതി കുന്തി മഹാറാണിക്ക് ഇക്കാര്യം വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്റെ നികട ബന്ധുക്കളായ പാണ്ഡവന്മാരോടും വൃഷ്ണികളോടും തനിക്കുള്ള സ്നേഹബന്ധത്തെ വിച്ഛേദിച്ചു കിട്ടുവാനായി അവർ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. പാണ്ഡവർ സ്വന്തം മക്കളാണ്, വൃഷ്ണികൾ പിതൃ കുടുംബക്കാരും. ഈ രണ്ടു വിഭാഗക്കാരോടും കൃഷ്ണനോടുള്ള ബന്ധമാകട്ടെ സമാനമാണ്. ഈ രണ്ടു കൂട്ടരും ഭഗവാന്റെ ആശ്രിതന്മാരാകിയാൽ അദ്ദേഹത്തിൽ നിന്ന് എപ്പോഴും സഹായം കാംക്ഷിക്കുന്നു. കുന്തി ദേവി ശ്രീകൃഷ്ണനോട് ആവശ്യപ്പെടുന്നത് തന്റെ മക്കളായ പാണ്ഡവന്മാരോടൊത്തു താമസിക്കുന്നതിനാണ്. പക്ഷേ അങ്ങനെയായാൽ തന്റെ പിതൃ കുടുംബക്കാർക്ക് കൃഷ്ണ സഹവാസം എന്ന അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകും. ഇത്തരം പക്ഷപാത ചിന്തകൾ കുന്തിദേവിയുടെ മനസ്സിനെ അലട്ടി. അതുകൊണ്ടാണ് എല്ലാ സ്നേഹബന്ധ പാശങ്ങളെയും മുറിച്ചു കിട്ടുവാൻ അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഭഗവാൻ പാണ്ഡവരുടെ കൂടെയാണെങ്കിൽ അപ്പോൾ ആ കുന്തി മഹാറാണിയുടെ പിതാവിന്റെ ഭാഗത്തുള്ള ആ ബന്ധുക്കൾക്കൊക്കെ എന്താണ് ഭഗവാനെ ഇല്ലാത്തതായിട്ട് തോന്നും അല്ലെ. അപ്പൊ അതുകൊണ്ട് രണ്ടുപേരുടെയും സ്നേഹബന്ധത്തിൽ നിന്നും വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ഒരു ശുദ്ധ ഭക്തൻ തന്റെ കുടുംബത്തിന്റെ പരിധിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സ്നേഹപാശത്തെ മുറിച്ചു കളഞ്ഞ് വിസ്തൃതമായ മാനവരാശിക്ക് വേണ്ടി ഭക്തിയുത സേവന പ്രവർത്തനത്തിന്റെ പരിധി വികസിപ്പിക്കും. 6 ഗോസ്വാമിമാരുടെ സംഘം ഇതിന് നിദർശനമാണ്. അവർ ചൈതന്യ മഹാപ്രഭുവിന്റെ മാർഗം സ്വീകരിച്ചു. അവരെല്ലാം വളരെ ഉയർന്നതും സംസ്കാര സമ്പന്നവും ധനാഢ്യവുമായ കുടുംബത്തിൽ പെട്ടവരായിരുന്നു. എന്നാൽ ബഹുജനങ്ങളുടെ നന്മയ്ക്കായി അവർ സുഖസൗകര്യ സമൃദ്ധമായ സ്വഭവനങ്ങളെ ഉപേക്ഷിച്ച് സന്യാസികളായി. കുടുംബ സ്നേഹബന്ധങ്ങൾ ഉപേക്ഷിക്കുക എന്നതിനർത്ഥം പ്രവർത്തന ക്ഷേത്രത്തിന്റെ പരിധി വികസിപ്പിക്കുക എന്നതാണ്. അതുകൂടാതെ ആർക്കും ഒരു ബ്രാഹ്മണനോ രാജാവോ പൊതു നേതാവിനോ ഭഗവത് ഭക്തനോ ആകുവാൻ അർഹത ലഭിക്കുകയില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഒരു ആദർശ രാജാവ് എന്ന നിലയിൽ നമുക്ക് മാതൃക കാട്ടിയിട്ടുണ്ട്. തന്റെ പ്രിയതമയുമായി തനിക്കുള്ള പ്രേമബന്ധം വിച്ഛേദിച്ച് ഒരു മാതൃകാ രാജാവിന്റെ ഗുണഗണങ്ങൾ ശ്രീരാമചന്ദ്രൻ പ്രകാശിപ്പിക്കുകയുണ്ടായല്ലോ. ഇവിടെ വൃന്ദാവനത്തിലുള്ള 6 ഗോസ്വാമിമാര്, ഗോസ്വാമിമാരൊക്കെ അന്നത്തെ മുഗൾ വംശത്തിലെ പ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിമാരൊക്കെ ആയിരുന്നു. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി ഒക്കെ ലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾ ശമ്പളമായിട്ട് കിട്ടിയിരുന്നു. അപ്പോ അവരതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സനാതന ഗോസ്വാമിയൊക്കെ പല അവിടെ നിന്ന് അവരോടൊക്കെ രാജാവിനോടൊക്കെ കളവ് പറഞ്ഞിട്ട് ലീവ് എടുക്കും. അസുഖമാണ്, പനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ലീവ് എടുക്കും. എന്നാൽ രാജാവ് ചാരന്മാരൊക്കെ അയക്കും അന്വേഷിക്കാനായിട്ട്. അപ്പോഴെന്താ ചെയ്യുന്നുണ്ടാവുക? വൃന്ദാവനത്തിലൊക്കെ ഭക്തന്മാർക്ക് ഭാഗവതമൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, ഭാഗവതം ക്ലാസ് ഒക്കെ എടുക്കുന്നുണ്ടാവും. ഇതാണ് കാണുന്നുണ്ടായി. അപ്പൊ അങ്ങനെ രാജാവ് തന്നെ വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോവുകയൊക്കെ ഉണ്ടായി. എന്നാൽ പിന്നീട് ആ ചൈതന്യ മഹാപ്രഭുവായിട്ട് കൂടുതൽ അടുക്കാനായിട്ട് അവർ ആ ജോലിയൊക്കെ ഉപേക്ഷിച്ചു. അതൊക്കെ അവിടെയുള്ള ആ സുരക്ഷ ആൾക്കാർക്ക്, അവിടെയുള്ള ആ സെക്യൂരിറ്റിക്കൊക്കെയാണ് ആ കിട്ടിയിട്ടുള്ള ആ പൈസയുടെ ഭൂരിഭാഗവും അവർക്കൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് സഹായിക്കാനായിട്ട് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ അതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനായിട്ട് വൃന്ദാവനത്തിലേക്ക് വന്നിട്ടുള്ളത്. ആ 6 ഗോസ്വാമിമാരാണ് വൃന്ദാവനം ഇന്ന് കാണുന്ന രീതിയിലാക്കിയിട്ടുള്ളത്. എല്ലാം ആ ഭഗവാന്റെ ലീലകൾക്ക് ശേഷം പിന്നീട് ആ വൃന്ദാവനമൊക്കെ കാടുമൂടി ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത തരത്തിൽ എല്ലാം ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ ആർക്കും
കാണപ്പെടാത്ത രീതിയിലായിരുന്നു. എന്നാൽ ഈ 6 ഗോസ്വാമിമാരാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം ആ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ പിന്നീട് വീണ്ടെടുക്കേണ്ടത്. അവർക്കറിയാം, അവരൊക്കെ ശ്രീകൃഷ്ണ ലീലയിലുള്ള മഞ്ചരിമാരാണ്, ഭഗവാന്റെ നിത്യലീലയിലുള്ള ആ രാധാകൃഷ്ണന്മാർക്ക് സേവനം ചെയ്യുന്ന ആ മഞ്ചരിമാരാണ്. അവർക്ക് അറിയാം ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലം കൃത്യമായിട്ട്. അപ്പൊ അങ്ങനെ അവര് തങ്ങളുടെ സമ്പത്തും ഒക്കെ ഉപേക്ഷിച്ചു. രഘുനാഥ് ദാസ് ഗോസ്വാമി എന്ന് പറയുന്നത് വലിയ ഒരു ജമീന്ദാറുടെ ഒറ്റ മകനാണ്. അപ്പൊ അദ്ദേഹവും ഒക്കെ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് വീട്ടിൽ നിന്ന് ഇടയ്ക്കിടെ അവിടെ നിന്ന് ഓടി വരുമായിരുന്നു. കുറെ ജോലിക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ വീണ്ടും പിടിച്ചു കൊണ്ടുപോയിട്ട് വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകും. അങ്ങനെ അവസാനം നിത്യാനന്ദ പ്രഭുവിന്റെ ഒക്കെ കാരുണ്യം ലഭിക്കും. പിന്നീട് വൃന്ദാവനത്തിലേക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം ലഭിച്ചു. പിന്നീട് വൃന്ദാവനത്തിലൊക്കെ പോവുകയുണ്ടായി. അപ്പൊ അവരൊക്കെ അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിസാരമായിട്ടുള്ള ആ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുകയുണ്ടായി അല്ലെ. നമ്മൾ പഠിച്ചു വെച്ചു, സനാതന ഗോസ്വാമി ആ ചിന്താമണിക്കല്ല് കുപ്പത്തൊട്ടിയിലിട്ടിട്ട് അത് ഒരു ഭക്തൻ വന്ന് ചോദിച്ചിട്ട് കൊടുക്കുകയുണ്ടായി അല്ലെ. പിന്നീട് ഹരിനാമം കൊടുക്കുകയുണ്ടായി. ഏറ്റവും മഹത്തരമായിട്ടുള്ളത് ഹരിനാമമാണെന്ന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഭഗവാനും ആ ഭഗവാന്റെ തിരുനാമം അതാണ് ഏറ്റവും അമൂല്യമായതെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാം തന്നെ അതിലും ഉയർന്നതല്ല ഒന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് ഏറ്റവും ഉയർന്നതിന് വേണ്ടിയിട്ട് ആ പദവിയും എല്ലാം സമ്പാദ്യവും അതൊക്കെ ഉപേക്ഷിച്ചിട്ട് വരികയുണ്ടായി. ബ്രാഹ്മണൻ, ഭഗവത് ഭക്തൻ, മഹീപാലൻ, ബഹു ജനനായകൻ മുതലായ വ്യക്തികളെല്ലാം തങ്ങളുടെ കടമകൾ നിർവഹിക്കുന്ന വിഷയത്തിൽ വിശാല മനസ്കരായി പ്രവർത്തിക്കേണ്ടതാണ്. ബുദ്ധിദേവിക്ക് ഈ സംഗതി അറിയാം. താനൊരു അബലയാകിയാൽ അത്തരം കുടുംബിക സ്നേഹബന്ധങ്ങളിൽ നിന്ന് വിമോചനം അവർ പ്രാർത്ഥിക്കുന്നു. കൃഷ്ണനെ പ്രപഞ്ചത്തിന്റെ നാഥനെന്നും പ്രപഞ്ച മനസ്സിന്റെ അധീശനെന്നും അവർ വിശേഷിപ്പിച്ചു വിളിക്കുന്നുണ്ട്. കുടുംബ ബന്ധം എന്ന കഠിനമായ ഗ്രന്ഥി ഭേദിക്കുന്നതിൽ ഭഗവാനുള്ള കഴിവിനെ സൂചിപ്പിക്കുവാനാണ് അത്. ചിലപ്പോൾ ഭഗവാൻ മനോദാർഢ്യം കുറഞ്ഞ ഒരു ഭക്തനിൽ തനിക്കുള്ള പ്രത്യേക വാത്സല്യ നിമിത്തം തന്റെ സർവശക്തമായ കഴിവ് ഉപയോഗിച്ച് അയാളുടെ കുടുംബിക ബന്ധങ്ങളെ ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കി അറുത്തു കൊടുക്കുന്നതായി കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അയാൾ പരിപൂർണമായും കൃഷ്ണ ആശ്രയനായി മാറുന്നു. ഭഗവത് സന്നിധിയിലേക്ക് അയാൾക്ക് കടന്നു ചെല്ലുവാനുള്ള മാർഗം നിർവിഘ്നമായി തീരുകയും ചെയ്യും. അപ്പോ പലപ്പോഴും പല ഭക്തർക്കും അല്ലെ, നമ്മുടെ ഇസ്കോണിന്റെ ഫൗണ്ടറാചാര്യായിട്ടുള്ള എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ തന്നെ ഒരു ഉദാഹരണം. പ്രഭുപാദരുടെ ശിഷ്യൻ പറയുകയുണ്ടായി ക്ലാസ്സിൽ. അവര് എന്താണ്, പ്രഭുപാദരുടെ ഭാര്യ പ്രഭുപാദര് 6 വർഷമൊക്കെ കഷ്ടപ്പെട്ടിട്ട് എഴുതിയുണ്ടാക്കിയ ശ്രീമദ് ഭാഗവതത്തിന്റെ വിവർത്തനമൊക്കെ സംസ്കൃതത്തിൽ അത് ഇംഗ്ലീഷിലൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് പേപ്പറിൽ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഒരു അട്ടി പേപ്പർ അതൊക്കെ പിന്നീട് പ്രിന്റ് ചെയ്യാനായിട്ട് സ്വരൂപിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരിക്കല് പ്രഭുപാദർ ഇല്ലാത്ത സമയത്ത് പ്രഭുപാദരുടെ ഭാര്യ പേപ്പറൊക്കെ എടുത്തിട്ട് പഴയ കടലാസുകൾ എടുക്കുന്ന ആൾക്ക് കൊടുക്കുകയുണ്ടായി. അപ്പൊ അന്ന് അതിന് പകരമായിട്ട് എന്താണ്, പൈസ കൊടുക്കുന്നതിന് വരെ വേറെ സാധനങ്ങളെ കൊടുക്കും. അപ്പോ അതിന് പകരമായിട്ട് തേയില വാങ്ങിച്ചു, ചായപ്പൊടി വാങ്ങിച്ചു. അപ്പോ അത് എന്നിട്ട് കൊടുക്കുകയുണ്ടായി. പിന്നീട് പ്രഭുപാദര് വന്ന് നോക്കിയപ്പോഴേ അതൊന്നും കാണാനുണ്ടായിരുന്നില്ല. അപ്പോഴേ ഭാര്യയോട് ചോദിച്ചപ്പോൾ ഭാര്യ പറഞ്ഞു, അത് ഞാൻ കൊടുത്തു, തേയില വാങ്ങിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ പ്രഭുപാദര് അപ്പോൾ ചോദിക്കണ്ടായി, നിനക്ക് ഞാൻ വേണോ അല്ലെങ്കിൽ ചായ വേണോ എന്ന് ചോദിക്കണ്ടായി. അപ്പൊ ആ ഭാര്യ തമാശ രൂപേണ പറയുകയുണ്ടായി, നിങ്ങളെ കൊണ്ട് യാതൊരു കാര്യമില്ല, എനിക്ക് ചായയാണ് പ്രധാനം എന്ന് പറഞ്ഞു. അപ്പൊ ആ പ്രഭുപാദരുടെ ശിഷ്യ പറയുകയുണ്ടായി, പ്രഭുപാദര് അന്ന് പ്രഭുപാദരുടെ ഭാര്യ ആ ചായ മതി എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് പ്രഭുപാദരെ വേണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രഭുപാദരെ കിട്ടില്ല എന്ന് പറയുകയുണ്ടായി. അപ്പൊ നമുക്കൊക്കെ കൃഷ്ണാബോധം പരിശീലിക്കാനും ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാനും ശ്രീമദ് ഭാഗവതം ഭഗവത്ഗീത പറഞ്ഞു തരാനൊക്കെ സാധിച്ചു. അപ്പോ ആ പ്രഭുപാദരുടെ ഭാര്യ ആ ചായ തെരഞ്ഞെടുത്തത് കൊണ്ടാണെന്ന് അവർ തമാശ രൂപേണ പറയുകയുണ്ടായി. അപ്പോ ഇതൊക്കെ ഭഗവാന്റെ പ്ലാൻ ആണ് അല്ലെ. അപ്പൊ ഭഗവാൻ പിന്നീട് പ്രഭുപാദരുടെ ഗുരു തന്നെ ആ ഭക്തി സിദ്ധാന്ത സരസ്വതി തന്നെ സ്വപ്നത്തിൽ വന്നിട്ട് സന്യാസം സ്വീകരിക്കാനായിട്ട് പറയുകയുണ്ടായി. അപ്പോഴാ പ്രഭുപാദരുടെ മകനൊക്കെ വളർന്ന് വലുതായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പിന്നീട് സന്യാസമൊക്കെ സ്വീകരിക്കുകയുണ്ടായി. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്, ആ പലർക്കും എന്താണ് അവരുടെ ആര് തന്നെയായാലും ബ്രാഹ്മണനായാലും ഭഗവത് ഭക്തനായാലും ഭൂജന നായകനായാലും ഒക്കെ
തങ്ങളുടെ കടമ നിർവഹിക്കുന്ന വിഷയത്തിൽ വിശാല മനസ്കരായി പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് പറയുന്നു അല്ലെ. അപ്പോൾ എന്താണ്, ആ കുടുംബ ബന്ധങ്ങളിൽ നിന്നെല്ലാം കുറച്ച് മാറി നിന്നാൽ മാത്രമേ അങ്ങനെ വിശാലമായിട്ട് പ്രവർത്തിക്കാൻ കഴിയൂ. കുന്തി ദേവി വൃഷ്ണി കുടുംബത്തിൽ പിറന്ന സ്ത്രീയാണ്. പാണ്ഡുവിന്റെ ഭാര്യയായതോടെ പാണ്ഡവ കുടുംബത്തിന്റെ അമ്മയാണ്. സാമാന്യേന ഒരു സ്ത്രീക്ക് തന്റെ അച്ഛന്റെയും ഭർത്താവിന്റെയും കുടുംബങ്ങളോട് സ്നേഹബന്ധമുണ്ടായിരിക്കും. അതുകൊണ്ടാണ് അവർ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നത്, കൃഷ്ണ, ഞാനൊരു സ്ത്രീയാണ്, സ്ത്രീകൾ എപ്പോഴും കുടുംബത്തോട് ഗാഢമായി ബന്ധപ്പെട്ടിരിക്കും, ആകയാൽ ഈ സ്നേഹപാശം മുറിച്ചു തരിക. എന്നാൽ എനിക്ക് നിന്നോട് മാത്രം ബന്ധം പുലർത്തിയാൽ മതിയല്ലോ. നീ ഇല്ലെങ്കിൽ രണ്ടു കുടുംബത്തിന്റെയും കഥ പൂജ്യം തന്നെ. ഈ കുടുംബങ്ങളോടുള്ള എന്റെ ബന്ധം തന്മൂലം മിഥ്യയാണ്. എന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നിന്നോട് ബന്ധപ്പെടുക എന്നതാണ്. ഇതാണ് ഭക്തി. അപ്പോൾ രണ്ട് കുടുംബങ്ങളെയും എല്ലാരെയും യഥാർത്ഥത്തിൽ ആരെ സംരക്ഷിക്കുന്നത്? ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പോൾ കുന്തിദേവിയാണ് അതിൻ്റെയൊക്കെ നാഥയായിട്ടുള്ളത് എന്ന് തോന്നുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഭഗവാനാണ് എല്ലാം സംരക്ഷിക്കുന്നതെന്ന് കുന്തി മഹാറാണി ഇവിടെ പറയുന്നു. ഭൗതിക ലോക ബന്ധങ്ങളിൽ നിന്ന് മോചനം നേടി കൃഷ്ണനോട് ബന്ധം പുലർത്തുന്നത് എന്നതാണ് ഭക്തി. ബന്ധരാഹിത്യം ഒരാളിന് സാധ്യമല്ല. എന്തിനോടെങ്കിലും ബന്ധം ഒരാൾക്കുണ്ടാകും. എന്നാൽ കൃഷ്ണനോട് ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ, ഭഗവത് ഭക്തി സേവന പ്രവർത്തനങ്ങളിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ഭൗതിക സ്നേഹബന്ധത്തിൽ നിന്നും മുക്തി നേടിയേ പറ്റൂ. ജനങ്ങൾ സാമാന്യേന കൃഷ്ണനോട് ബന്ധം പുലർത്തുന്നത് ഭൗതിക അഭിലാഷത്തോട് ബന്ധപ്പെട്ട് നിൽക്കുവാൻ വേണ്ടിയത്രേ. ദൈവമേ, നമുക്ക് നിത്യഭക്ഷണം തരൂ, ഇതാണ് അവരുടെ പ്രാർത്ഥന. അവർക്ക് ഭൗതിക ലോകത്തോടാണ് മാനസിക ബന്ധമുള്ളത്. അങ്ങനെ ഇവിടെ സുഖമായി കഴിയുന്നതിന് വേണ്ടി ഭൗതിക വസ്തുക്കളായി അവർ പ്രാർത്ഥിക്കുന്നു. തങ്ങളുടെ പദവി അതേവിധം തുടർന്നു പോകാമല്ലോ എന്നാണ് അവരുടെ ഉദ്ദേശം. ഇതാണ് ഭൗതിക ബന്ധം. ഒരു കണക്കിന് മനുഷ്യർ തങ്ങളുടെ ഭൗതിക ലോക പദവി ഉറപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാനെ ആശ്രയിക്കുന്നത് നല്ലത് തന്നെ. എങ്കിലും യഥാർത്ഥത്തിൽ അതത്ര ആശ്വാസമല്ല. ഭൗതിക ലോകത്തിൽ ഐശ്വര്യ സമൃദ്ധിക്ക് വേണ്ടി ഭഗവാനെ സേവിക്കുന്നതിനേക്കാൾ ഭൗതിക ബന്ധന മോചനാർത്ഥം ഈശ്വരനെ സേവനമനുഷ്ഠിക്കുന്നതാണ് കൂടുതൽ ശരി. ഭക്തിയോഗം ഉറയ്ക്കുന്നതിന് വൈരാഗ്യം ആവശ്യമത്രേ. നമ്മൾ ഈ ഭൗതിക ലോകത്തില് സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ കഴിയാനായിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കും അല്ലെ. അപ്പോൾ ഇവിടെ പ്രഭുപാദർ പറയുന്നു, യഥാർത്ഥത്തിൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്? ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ഇവിടെയുള്ള ഈ ബന്ധനത്തിൽ നിന്നും മോചനം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത് തന്നെ. നമ്മൾ പഠിച്ചു, ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നു. ഈ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയം, അശാശ്വതം എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു വരുന്നു അല്ലെ. ഇവിടെ ദുഃഖാലയമാണ്. ഇവിടെ നമ്മൾ എത്ര തന്നെ സന്തോഷത്തിന് തെരഞ്ഞിട്ടും കാര്യമില്ല അല്ലെ. അപ്പോൾ യഥാർത്ഥ ആനന്ദമുള്ളത് ഭഗവത് ധാമത്തിലേക്കാണ്. അവിടേക്കാണ് നമുക്ക് തിരിച്ചു പോകേണ്ടത് അല്ലെ. അവിടുന്ന് ഈ ഭൗതിക ലോകത്തിൽ നിന്നും ആ ബന്ധനത്തിൽ നിന്നും എങ്ങനെ തിരിച്ചു പോകും? അതിനാണ് ഭക്തിത സേവനങ്ങളും ഭഗവാന്റെ തിരുനാമം ജപിക്കാനൊക്കെ പറയുന്നത് അല്ലെ. അപ്പൊ അതിലൂടെ നമുക്ക് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാം. അതിനാണ് നമ്മുടെ ബുദ്ധിയെ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ ദുഃഖങ്ങൾക്കെല്ലാം കാരണം ആസക്തിയാണ്. ഭൗതികതയിൽ ആസക്തി നിമിത്തം ഒട്ടനേകം ഭൗതിക സമ്പത്തുക്കൾക്കായി നാം ആഗ്രഹം കൊള്ളുന്നു. അപ്പോൾ കൃഷ്ണൻ നമ്മെ യഥേഷ്ടം ഭൗതിക സുഖം അനുഭവിച്ചു കൊള്ളുന്നതിന് വേണ്ടി അനുവദിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിനും നമുക്ക് അർഹത ഉണ്ടാവുക തന്നെ വേണം. ആദ്യം അർഹത നേടുക, പിന്നെ ആവശ്യപ്പെടുക. ഞാനൊരു രാജാവാകാൻ ആഗ്രഹിക്കുന്നു എന്നിരിക്കട്ടെ, അതിന് തക്കവണ്ണം പുണ്യകർമ്മങ്ങൾ ഞാൻ മുൻകൂറായി ചെയ്തേ പറ്റൂ. നമുക്ക് വേണ്ടത് എന്തായാലും അത് ലഭ്യമാക്കുവാൻ കൃഷ്ണന് കഴിവുണ്ട്. മുക്തിയായാലും ശരി. പക്ഷേ ഭക്തി എന്നത് അങ്ങനെയല്ല. അതിനൊരു പ്രത്യേക പരിഗണന ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം ആർക്കെങ്കിലും ഭക്തി നൽകിയെന്നിരിക്കട്ടെ, ഭക്തൻ അപ്പോൾ അദ്ദേഹത്തെ വിലക്ക് വാങ്ങിയ മട്ടാണ്. ഭഗവാൻ തന്നെ പരമശക്തൻ എന്നിരിക്കലും അദ്ദേഹം ഭക്തന്റെ ഉപകരണമായി തീരും. ഭക്തിയുടെ ഉച്ചതമമായ പ്രതീകമാണല്ലോ രാധാറാണി. അവരുടെ ഭക്തിക്ക് അത്യന്തം ശക്തിയുണ്ട്. അവർ കൃഷ്ണനെ വിലക്കെടുത്തിരിക്കുന്നു. ആകയാൽ വൈഷ്ണവർ രാധാറാണിയുടെ കാൽ താമരപ്പൂക്കളെ ആശ്രയിച്ചു പോരുന്നു. അവർ ഒരാളെ ഇവൻ നല്ലൊരു ഭക്തനാണ് എന്ന് ശുപാർശ ചെയ്യേണ്ട താമസം കൃഷ്ണനെ അവരെ സ്വീകരിക്കേണ്ടി വരും. ഇവിടെ ഭഗവാന്റെ ഏറ്റവും പ്രിയ ഭക്തര് വൃന്ദാവനത്തിലുള്ള ആ ഗോപികമാരാണ് അല്ലെ. പ്രത്യേകിച്ച് ശ്രീമതി രാധാറാണി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആ രാധാറാണി ഒരാളെ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ, ഇവൻ നല്ലൊരു ഭക്തനാണ്, ഇവനോട് കാരുണ്യം കാണിക്കണമെന്ന് രാധാറാണി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അത് അനുസരിക്കും. അപ്പൊ അങ്ങനെ ആ ഭക്തനെ സ്വീകരിക്കുന്നു പറയുന്നു അല്ലെ. അപ്പോ ഭക്തി നമുക്ക് പെട്ടെന്ന് ലഭിക്കില്ല, കൃഷ്ണഭക്തി പ്രത്യേകിച്ചും അല്ലെ. എന്താണ്
നമുക്ക് ഭക്തി തരൂ, കൃഷ്ണഭക്തി ലഭിച്ചു കഴിഞ്ഞാലേ ആ ഭക്തന് ഭഗവാനെ വിലയ്ക്ക് വാങ്ങാമെന്ന് പറയുന്നു. അപ്പോ ആ ഭഗവാൻ പിന്നീട് ആ ഭക്തന്റെ സേവകനായിട്ട് തീരുന്നു. ഒരു ഭക്തൻ എന്തു തന്നെ ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഇപ്പോഴൊരു അപകടം വരും, അതിൽ നിന്ന് രക്ഷിക്കണമെന്ന് ഭഗവാൻ അദ്ദേഹത്തിന്റെ മുന്നേ നടന്നിട്ട് എല്ലാ തടസ്സങ്ങളും ഒക്കെ നീക്കി കൊടുക്കുന്നു അല്ലെ. എന്നാൽ മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ അതൊക്കെ ഭൗതികമായിട്ടുള്ള ഫലങ്ങളൊക്കെ വേഗത്തിൽ കൊടുക്കാം. മുക്തി പോലും വേഗത്തിൽ കൊടുക്കുന്നവർ. എന്നാൽ കൃഷ്ണഭക്തി അത് വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ. അപ്പൊ അത് അത്ര ഈസി ആയിട്ട് ലഭിക്കില്ല. നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ തിരുനാമമൊക്കെ ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൃഷ്ണഭക്തി ലഭിക്കും അല്ലെ. നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ എന്ന് വിളിക്കുന്നത് ശ്രീമതി രാധാറാണിയാണ്, ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ളത്. രാധാറാണിയോട് പറയുന്നു ഭഗവാന്റെ സേവയിൽ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെ. ഭഗവാന്റെ സേവനങ്ങൾ ആരാ ചെയ്യുന്നത്? രാധാറാണിയെ ചെയ്യുന്നത്. നമ്മളെയും കൂടി ആ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താൻ പറയുന്നു. രാധാറാണി നമ്മളെ ശുപാർശ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ കാരുണ്യം കാണിക്കുമെന്ന് പറയുന്നു. ഒരു ശുദ്ധ ഭക്തനാകണമെങ്കിൽ ഭൗതിക ബന്ധനങ്ങളിൽ നിശേഷം മുക്തനായേ കഴിയും. ഈ അർഹത വൈരാഗ്യം എന്ന പേരിൽ പറയപ്പെടുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായി തീർന്ന സാർവഭൗമ ഭട്ടാചാര്യ ചൈതന്യ മഹാപ്രഭുവിനെ വാഴ്ത്തിക്കൊണ്ട് 100 പദ്യങ്ങൾ നിർമ്മിച്ചു. ചൈതന്യ ചരിതാമൃതത്തിൽ അതിലെ 2 പദ്യങ്ങൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നിതാണ്: വൈരാഗ്യ വിദ്യ നിജഭക്തി യോഗ ശിഷ്യാർത്ഥമേക പുരുഷ പുരാണ ശ്രീകൃഷ്ണ ചൈതന്യ ശരീരധാരി കൃപാംബുദിര്യസ്തമഹം പ്രപത്യേ. ശരിയായ അറിവിനെയും ഭക്തിത സേവനത്തെയും കൃഷ്ണാബോധത്തിന് അനുകൂലമല്ലാത്ത എല്ലാറ്റിനെയും വൈരാഗ്യത്തെ പറ്റി നമ്മെ പഠിപ്പിക്കുന്നതിന് ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ ഇവിടെ അവതരിച്ച പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ ഞാൻ സാദരം ഭജിക്കുന്നു. കരുണാസമുദ്രമാകയാലാണ് അദ്ദേഹം അവതരിച്ചത്. ഞാൻ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കട്ടെ. അങ്ങനെ ജ്ഞാനം വർദ്ധിപ്പിക്കണം എങ്ങനെ ജ്ഞാനം വർദ്ധിപ്പിക്കണം, എങ്ങനെ വൈരാഗ്യം ശീലിക്കണം, എങ്ങനെ കൃഷ്ണനിൽ പ്രേമഭക്തി ഉള്ളവരായിരിക്കണം, ഈ സംഗതികളെല്ലാം ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപമെടുത്ത് പരമദിവ്യോത്തമ പുരുഷൻ ഇപ്പോൾ അവതരിച്ചിരിക്കുകയാണെന്നും അദ്ദേഹത്തെ താൻ സർവാത്മന ശരണം പ്രാപിക്കുന്നു എന്നുമാണ് സാർവഭൗമ ഭട്ടാചാര്യരുടെ വിമർശനം. അപ്പോ ഭഗവാൻ എന്താണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത്? ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണമെന്ന് കാണിച്ചു തരാനാണ് അല്ലെ. ഒരു ഭക്തന്റെ രൂപത്തിലാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്. സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടേയിരുന്നു അല്ലെ, മറ്റുള്ളവരെ കൊണ്ട് ജപിപ്പിച്ചു. ചൈതന്യ മഹാപ്രഭുവിന് 24-25 വയസ്സായിരുന്നപ്പോൾ സുന്ദരിയും സ്നേഹമയുമായ ഭാര്യയെയും വാത്സല്യ സർവസ്വമായിരുന്ന അമ്മയെയും ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം വൈരാഗ്യ മാർഗമായ സന്യാസം സ്വീകരിച്ചത്. അതിനുവേണ്ടി മറ്റെല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചു. ചൈതന്യ മഹാപ്രഭു ഗൃഹസ്ഥനായിരുന്നപ്പോൾ സർവ്വജനങ്ങൾക്കും സമാധാരണീയനായ ഒരു വ്യക്തിയായിരുന്നു. ഈ ഒരു നിയമലംഘന പ്രസ്ഥാനം സംഘടിപ്പിക്കുന്നതിന് അദ്ദേഹത്തിന്റെ കൈവിരലൊന്ന് ഇളക്കിയാൽ മതി, ആയിരക്കണക്കിന് ജനങ്ങൾ മുന്നോട്ട് വരുമായിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്ന നദിയ നഗരത്തിൽ അദ്ദേഹത്തിന്റെ പദവി വളരെ ഉയർന്ന ഒന്നായിരുന്നു. ശരീര സൗന്ദര്യം തികഞ്ഞ ഒരാളായിരുന്നു അദ്ദേഹം. എന്നിട്ടും തന്റെ സുന്ദരിയും വിശ്വസ്തയും തരുണിയുമായ ഭാര്യയെയും വാത്സല്യവതിയായ അമ്മയെയും പദവിയെയും മറ്റെല്ലാ സുഖസൗകര്യങ്ങളെയും അദ്ദേഹം ഉപേക്ഷിച്ചു. അതാണ് വൈരാഗ്യം. തനിക്ക് സ്വന്തമായിട്ടൊന്നും ഇല്ലെന്നിരിക്കെ ഞാൻ എല്ലാം ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതെന്ത് വൈരാഗ്യമാണ്. എന്നാൽ അയാൾക്ക് ചിലത് ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുന്നത് അർത്ഥവത്തായ വൈരാഗ്യമാണ്. ആകയാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ത്യാഗം അപ്രതിമമാകുന്നു. മറ്റൊരാൾക്ക് ഇപ്രകാരം സുഖസമൃദ്ധമായ ഭവനത്തെയും മാന്യതയും മാതൃവാത്സല്യത്തെയും പത്നി പ്രണയത്തെയും മൈത്രി ബന്ധങ്ങളെയും ശിഷ്യസമ്പത്തിനെയും ഉപേക്ഷിച്ചു പോകുവാൻ സാധ്യമാകുമായിരുന്നില്ല. ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ അച്ഛന്റെ സമപ്രായക്കാരനായ അദ്വൈത പ്രഭുവിനോടും ആദരണീയനായിരുന്നു. ഇങ്ങനെ എല്ലാമായിട്ടും അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ചു. എന്തുകൊണ്ട്? നമ്മെ പഠിപ്പിക്കുവാൻ. ആപനി ആചരി പ്രഭു ജീവേരാ ശികായ. എങ്ങനെ ഒരാൾ സർവസ്വം ഉപേക്ഷിച്ച് കൃഷ്ണഭക്തനാകണമെന്ന് ലോകത്തെ മുഴുവൻ അദ്ദേഹം പഠിപ്പിച്ചു. തന്മൂലം രൂപഗോസ്വാമി തന്റെ മന്ത്രിപദം ഉപേക്ഷിച്ച് ചൈതന്യ മഹാപ്രഭുവിനെ പ്രയാഗിൽ വെച്ച് കണ്ടപ്പോൾ നിലത്ത് വീണു ദണ്ഡ നമസ്കാരം ചെയ്തു. വന്ദിച്ച് ഇപ്രകാരം പ്രാർത്ഥിക്കുകയുണ്ടായി: നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ഇതാണ് ചൈതന്യ മഹാപ്രഭുവിനെ പ്രണമിച്ചുകൊണ്ട് രൂപഗോസ്വാമി
ചൊല്ലിയിട്ടുള്ള പ്രാർത്ഥന. ഇതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രണാമ മന്ത്രമായിട്ട് നമ്മളെല്ലാവരും ചൊല്ലുന്നത്. അവിടുന്ന് കാരുണ്യക്കടലാണ്. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണപ്രേമം എല്ലാവർക്കും അവിടുന്ന് വിതരണം ചെയ്യുന്നു. കൃഷ്ണപ്രേമം ലഭിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്തുകൊണ്ടെന്നാൽ ഈ പ്രേമം കൊണ്ട് ഒരാൾക്ക് കൃഷ്ണനെ വിലയ്ക്ക് വാങ്ങാം. എന്നാൽ ചൈതന്യ മഹാപ്രഭു ഈ അമൂല്യ വസ്തു എല്ലാവർക്കും യഥേഷ്ടം വാരിക്കോരി കൊടുത്തു. ജഗായി മതായി എന്നീ കുടിയന്മാർക്ക് പോലും കൊടുത്തു. നരോത്തമദാസ് ഠാക്കൂർ പാടിയിരിക്കുന്നത് കേൾക്കും. അപ്പോ ചൈതന്യ മഹാപ്രഭു എന്താണ്? കാരുണ്യത്തിന്റെ കടലാണെന്ന് പറയുന്നത്. എല്ലാവർക്കും കൃഷ്ണപ്രേമം, യാതൊരു യോഗ്യതയും നോക്കുവാതെ അല്ലെ, ആ ജഗായി മതായി ഏറ്റവും അധപ്പതിച്ചവരായിരുന്നു, അവർക്കാണ് കൃഷ്ണപ്രേമം കൊടുത്തിട്ടുള്ളത് അല്ലെ. അതിനെ കുറിച്ചിട്ട് നമ്മുടെ ആചാര്യന്മാരൊക്കെ പറയുന്നു, ആ ചൈതന്യ മഹാപ്രഭു ആ ജഗായി മതായി എത്രയോ ജന്മങ്ങളിൽ എത്രയോ നീചമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു അല്ലെ. അപ്പൊ അവർക്ക് ഭഗവാൻ അനുഗ്രഹം കൊടുക്കില്ലായി. അങ്ങനെ അവരിൽ നിന്നും ആ ചൈതന്യ മഹാപ്രഭു ഒരു തുളസിയില അവരിൽ നിന്ന് സ്വീകരിക്കുകയുണ്ടായി. ഉടനെ തന്നെ അവരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതായി എന്ന് പറയുന്നു. അതോടെ അവരുടെ പാപങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ട് ചൈതന്യ മഹാപ്രഭു ആ ഗോൾഡൻ കളറായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു കറുത്ത കളറായി എന്ന് പറയും. അപ്പോ അങ്ങനെ അവരുടെ പാപങ്ങളെയൊക്കെ ഇല്ലാതാക്കിണ്ടായി. അപ്പൊ ഏറ്റവും കാരുണ്യവാനാണ് ചൈതന്യ മഹാപ്രഭു. നമുക്കറിയാം ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ എന്താണ് ഭഗവാന് സറണ്ടർ ആവാനൊക്കെ പറഞ്ഞല്ലേ. എന്നാൽ ഇവിടെ ചൈതന്യ മഹാപ്രഭു യാതൊരു ഉപാധിയും വെക്കുന്നില്ല. നിങ്ങൾ എങ്ങനെയുള്ളവരായിക്കോട്ടെ, ഏതവസ്ഥയിലുള്ളവരായിക്കോട്ടെ, ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ മാത്രം മതി എന്ന് പറയുന്നല്ലേ. അത് തന്നെയാണ് പൂന്താനം നമ്പൂതിരിയൊക്കെ നമുക്ക് ലളിതമായിട്ടുള്ള ഭാഷയിലൊക്കെ പറഞ്ഞു തന്നതല്ലേ. എങ്ങനെയായാലും ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ മതി എന്നുള്ളത്. ഇപ്പൊ നരോത്തമദാസ് ഠാക്കൂർ പാടിയിരിക്കുന്നു, ദീനഹീന യഥാചില ഹരിനാമേ ഉത്താരീല താരസാക്ഷി ജഗായി മതായി. ചൈതന്യ മഹാപ്രഭു അത്രമാത്രം കാരുണികനാണ്. ഹരേ കൃഷ്ണ മന്ത്രം കീർത്തനം ചെയ്യാൻ അനുവദിച്ച് ഏതു തരത്തിലുള്ള പാപികളെയും അദ്ദേഹം മുക്തരാക്കി. ജഗായി മതായി എന്നിവർ തന്നെ ദൃഷ്ടാന്തങ്ങൾ. അക്കാലത്ത് ഒരു ജഗായിയും ഒരു മതായിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മനം മാറ്റത്തിന് വിധേയരായിട്ട്. എന്നാൽ ഇന്നാകട്ടെ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്താലും അദ്ദേഹത്തിന്റെ ഉപദേശ പ്രക്രിയയിലും വളരെയധികം ജഗായിമാരും മതായിമാരും മുക്തി നേടിക്കൊണ്ടിരിക്കുന്നു. ചൈതന്യ മഹാപ്രഭുവിന് ഇഷ്ടമാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും കൃഷ്ണപ്രേമം ലഭ്യമാക്കുവാൻ സാധിക്കും. അയാൾ ഏതു തരം അർഹതയുള്ളവനായാലും ശരി, ദാനം ധാരാളമായി ചെയ്യുന്നവനെ അത് കൊണ്ടുപോകുവാൻ ആരെ വേണമെങ്കിലും വിളിക്കാലോ. അപ്പൊ എല്ലാവർക്കും ചൈതന്യ മഹാപ്രഭു കാരുണ്യം നൽകുന്ന ജഗായി മതായി ഏറ്റവും പാപികളാണ്. അന്നത്തെ കാലത്ത് പ്രഭുപാദർ പറയുന്നു, അനേകം ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് പ്രഭുപാദർ അമേരിക്കയിലും മറ്റുള്ള രാജ്യങ്ങളൊക്കെ പോയിട്ട് ഏറ്റവും മോശപ്പെട്ട രീതിയിലാണ് അല്ലെ ഈ ജഗായി മാതായിമാരൊക്കെ മദ്യപിച്ചിട്ട് വഴക്ക് വെക്കുന്നേ ഉള്ളൂ അല്ലെ. മറ്റുള്ളവരൊക്കെ മയക്കുമരുന്നൊക്കെ അടിച്ചിട്ട് സ്വന്തം എന്താണ് ആ ബോധം തന്നെ നഷ്ടപ്പെട്ടിട്ട് മറ്റുള്ളവരൊക്കെ വധിക്കാനായിട്ട് പുറപ്പെടുന്നത്. പ്രഭുപാദരെ തന്നെ ഒരിക്കലും മയക്കുമരുന്നൊക്കെ അടിച്ചിട്ട് സ്വബോധം നഷ്ടപ്പെട്ടിട്ട് പ്രഭുപാദരെ നേരെ ഗണ്ണൊക്കെ ചൂണ്ടുകയുണ്ടായി. അപ്പൊ പ്രഭുപാദർ അവിടെ നിന്നൊക്കെ വേഗം രക്ഷപ്പെടുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഏറ്റവും അധപ്പതിച്ചവർക്കാണ് പ്രഭുപാദരെ കൃഷ്ണാബോധം നൽകിയിട്ടുള്ളത് അല്ലെ. ഹിപ്പികൾ എന്ന് പറയുന്ന വിഭാഗം, അവരെയൊക്കെ എല്ലാവരും പുറന്തള്ളിയിട്ടുള്ളവരെയാണ് പ്രഭുപാദരെ കാരുണ്യം നൽകിയിട്ടുള്ളത്. അതാണ് അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്നു, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജഗായി മതായിമാരെ അവർക്കൊക്കെ ഭഗവാൻ കൃഷ്ണപ്രേമം നൽകിയുണ്ടായി. ആ ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും അദ്ദേഹത്തിന്റെ പ്രഭുപാദരുടെ ഗുരുവിന്റെ ഒക്കെ കാരുണ്യം കൊണ്ട്. അപ്പോ ചൈതന്യ മഹാപ്രഭു ആർക്ക് വേണമെങ്കിലും കൃഷ്ണപ്രേമം കൊടുക്കും അല്ലെ. അപ്പോ എന്താണ്, ഒരു ദാനം ധാരാളമായിട്ട് ദാനം ഒരു സ്ഥലത്ത് നിന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കാനായിട്ട് ധാരാളം ആൾക്കാരുണ്ടാകും അല്ലെ. അപ്പൊ ആരെ വേണമെങ്കിലും അത് കൊണ്ടുപോകാൻ വിളിക്കാമല്ലോ എന്ന് പറയുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യമില്ലാത്ത കൃഷ്ണനെ അറിയുവാൻ വളരെ ക്ലേശമുണ്ട്. മനുഷ്യാണാം സഹസ്രേഷു പശ്യതി സിദ്ധയെ. ഭഗവത്ഗീത 7:3 നമ്മൾ പഠിച്ചു അല്ലെ. കോടിക്കണക്കിന് ജനങ്ങൾ ഉള്ളതിൽ ആത്മീയ ജീവിതത്തിൽ വിജയം വരിക്കുന്നതിന് ശ്രമിക്കുവാൻ ഒരാളെങ്കിലും കഷ്ടിച്ചു ഉണ്ടായേക്കാം അല്ലെ. അങ്ങനെയുള്ളവരിലും വളരെ കുറച്ച് പേർ മാത്രമേ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കുന്നുള്ളൂ എന്ന് നമ്മൾ പഠിച്ചു. ജനങ്ങൾ മൃഗങ്ങളെ പോലെ വെറുതെ അധ്വാനിക്കുന്നു. മനുഷ്യ ജീവിതം എങ്ങനെ വിജയിപ്പിക്കാമെന്ന് ആലോചിക്കുന്നതേയില്ല. കൃഷ്ണനെ അറിഞ്ഞാൽ ഒരാളുടെ മനുഷ്യജന്മം സഫലമായി. ഇല്ലെങ്കിൽ അയാൾ മൃഗം തന്നെ. കൃഷ്ണാബോധമില്ലാത്തവൻ, കൃഷ്ണനാരെന്ന് അറിയാത്തവൻ മൃഗത്തെക്കാൾ വിശിഷ്ടമൊന്നുമല്ല.
എന്നാൽ ചൈതന്യ മഹാപ്രഭു തന്റെ കാലത്തുള്ള അധപ്പതിത ജീവന്മാർക്ക് ഒരു പ്രത്യേക സൗജന്യം നൽകിയിട്ടുണ്ടായി. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, നിനക്ക് മുക്തി ലഭിക്കും എന്ന ഉപദേശത്തിന്റെ രൂപത്തിൽ ഇത് മഹാപ്രഭുവിന്റെ സവിശേഷ സൗജന്യമാണ്. കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗം പരംപ്രജ് ശ്രീമദ് ഭാഗവതവും പറയുന്നു. അപ്പോ കലിയുഗത്തിലെ കലിയുഗം അത്യന്തം ദോഷങ്ങൾ നിറഞ്ഞതാണെന്ന് പറയുന്നു. ശുഭദേവ ഗോസ്വാമി പറയുന്നു, കലവർദോഷ നിധേരാജൻ അസ്തി ഏകോ മഹാഗുണ കീർത്തനായ കൃഷ്ണസ്യ മുക്തസംഗം പരംപ്രജ്. ഭഗവാന്റെ നാമം ജപിച്ചാൽ തന്നെ മുക്തി ലഭിക്കും. അപ്പോ ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ വേണ്ടൂ എന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞല്ലേ. ഇത്രയും കാരുണ്യമാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്ന പോലെ സറണ്ടർ ആവാനെന്ന് പറയുന്നില്ല അല്ലെ. പിന്നീട് ആദ്യം എനിക്ക് ശരണം തേടൂ, എന്റെ ശരണം തേടൂ എന്ന് പറയുന്നല്ലേ. ഇവിടെ യാതൊന്നും പറയുന്നില്ല, എല്ലാവരോടും ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ പറയുന്നുള്ളൂ അല്ലെ. കുന്തി ആകട്ടെ ഒരു സാധാരണ ഭക്തിയല്ല. അപ്പൊ ഇവിടെ വേറെന്താ പറയുന്നത്, മൃഗങ്ങളെ പോലെ മനുഷ്യർ, നമ്മൾ പഠിച്ചു അല്ലെ, മൃഗങ്ങളും ആഹാരം, നിദ്ര, ഭയം, വൈദ്യനം, ഇതില് മൃഗങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലെ. അതിൽ നിന്നും സവിശേഷമായിട്ട് മനുഷ്യന് ബുദ്ധി ഉണ്ടല്ലേ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഈ ഭഗവത്ഗീത ഭാഗവതങ്ങളൊക്കെ പഠിക്കാനും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനൊക്കെ നമ്മൾ പഠിച്ചു. 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ടല്ലേ. മറ്റുള്ള എല്ലാ ജന്മങ്ങളിലും നമുക്ക് ഈ ഇന്ദ്രിയ സുഖങ്ങളും ആഹാരം, നിദ്ര, ഭയം, വൈദ്യനം ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഈ മനുഷ്യജന്മം നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഈ ജന്മം തന്നെ തിരിച്ചു പോകാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം അല്ലെ. അതാണ് യഥാർത്ഥമായിട്ടുള്ള ബുദ്ധി അല്ലെ. അല്ലെങ്കിൽ ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കിയാൽ തന്നെ ഒരാളുടെ ജന്മം സഫലമായി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഭഗവാൻ ആരാണ്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ് അല്ലെ, നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്. ഇതൊക്കെ മനസ്സിലാക്കാത്ത ജീവിക്കുന്നവരെന്താണ്, അതൊരു മൃഗം തന്നെയാണ്, മൃഗങ്ങളെക്കാളും വിശിഷ്ടനൊന്നുമല്ല എന്ന് പറയുന്നു. കുന്തിയാകട്ടെ ഒരു സാധാരണ ഭക്തിയല്ല, അവർ കൃഷ്ണന്റെ ഒരു നിക്കട ബന്ധുവാണ്. അതുകൊണ്ട് കൃഷ്ണൻ തന്റെ ആദരം പ്രകാശിപ്പിക്കുവാൻ അവരുടെ അടുക്കൽ വന്നിട്ടുള്ളതാണ്. എന്നിട്ടും അവർ പറയുന്നു, കൃഷ്ണ, എനിക്ക് 2 കുടുംബങ്ങളുമായി നേരിട്ട് ബന്ധമുണ്ട്. ഒന്നെന്റെ പിതൃകുടുംബം, മറ്റൊന്ന് എന്റെ ഭർത്തൃകുടുംബം. ദയവചെയ്ത് ഈ 2 ബന്ധവും വിച്ഛേദിച്ചു തന്നാലും എന്ന് സമൂഹത്തിൽ നിന്നും മൈത്രി ബന്ധങ്ങളിൽ നിന്നും മറ്റു സ്നേഹബന്ധങ്ങളിൽ നിന്നും വിട്ടുകിട്ടേണ്ടതിന്റെ ആവശ്യകത അവർ ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞാൻ ഈ കുടുംബത്തിൽപ്പെട്ടവനാണ്, ഞാൻ ഈ രാഷ്ട്രത്തിൽപ്പെട്ടവനാണ്, ഞാൻ ഈ മതത്തിൽപ്പെട്ടവനാണ്, ഞാൻ ഈ നിറക്കാരുടെ വർഗത്തിൽപ്പെട്ടവനാണ് എന്നും മറ്റും വിചാരിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം കൃഷ്ണാബോധമുള്ളവനാകാൻ സാധ്യമല്ല. താൻ അമേരിക്കക്കാരനാണ്, ഇന്ത്യക്കാരനാണ്, ആഫ്രിക്കക്കാരനാണ്, ഈ കുടുംബത്തിലുള്ളവനാണ്, ആ കുടുംബത്തിലുള്ളവനാണ്, താൻ അച്ഛനാണ്, അമ്മയാണ്, ഭർത്താവാണ്, ഇയാളുടെ ഭാര്യയാണ്, അയാളുടെ ഭാര്യയാണ് എന്നീ തരത്തിൽ വിചാരിക്കുന്നവൻ ഭൗതിക ഉപാധികളുമായി എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാൻ ജീവാത്മാവാണ്, പ്രസ്തുത ബന്ധങ്ങളെല്ലാം ശരീരത്തിന് ചേർന്നതാണ്, പക്ഷെ ഞാൻ ഈ ശരീരമല്ല. ഇതാണ് യഥാർത്ഥ ജ്ഞാനം. ഞാൻ ഈ ശരീരമല്ലെങ്കിൽ ആർക്കച്ഛൻ, ആർക്കമ്മ, പരമപിതാവും പരമമാതാവും ആയും കൃഷ്ണനാണ്. ഒരു നാടകരംഗത്തിൽ അച്ഛന്റെയും അമ്മയുടെയും സഹോദരന്റെയും സഹോദരിയുടെയും വേഷങ്ങൾ കെട്ടി അഭിനയിക്കുമ്പോൾ മാത്രമാണ് നാം. ഈ കുടുംബത്തിലെ അംഗമാണ്, ഈ രാഷ്ട്രത്തിലെ അംഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മായ, അതായത് ഭൗതിക പ്രകൃതി നമ്മെ ആട്ടമാടിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ നാം കുരങ്ങ് കളിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമുക്ക് ഈ ജന്മത്തിലുള്ള അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളോ ഇതൊക്കെയാണ് അല്ലെ ഈ ജന്മം. നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ട് അല്ലെ. അപ്പൊ ആ എല്ലാ ജന്മത്തിലും നമ്മുടെ യഥാർത്ഥ മാതാവും പിതാവും ഒക്കെ ആരാണ്? ഭഗവാനാണ് അല്ലെ. ആ എല്ലാ ജന്മത്തിലും ഭഗവാൻ നമ്മുടെയൊക്കെ ഉള്ളിൽ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ യഥാർത്ഥമായിട്ടുള്ള അച്ഛനും അമ്മയും ഭഗവാൻ തന്നെയാണ് അല്ലെ. എന്നാൽ നമുക്ക് ഈ ജന്മത്തില് നമ്മുടെ ആ അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ ആയിട്ടുള്ളത് അല്ലെ. അപ്പൊ അവരെക്കാളും ഉയർന്നിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ് അല്ലെ. എല്ലാ ജന്മത്തിലും പരമപിതാവും പരമമാതാവും കൃഷ്ണനാണെന്ന് പറയും. ഒരു നാടകത്തിലൊക്കെ ഉള്ള മാതിരി നമ്മള് ഇവിടെ ഈ ജന്മത്തില് നമ്മള് ആ ഓരോരോ റോള് അഭിനയിക്കുന്നു. അപ്പൊ നമ്മൾ പഠിച്ചല്ലേ, ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ് ഇങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ ഓരോരോ ബന്ധങ്ങൾ കെട്ടിക്കിടക്കുന്നത്. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് നോക്കാം. പ്രകൃതി ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. ജീവൻ ഏതെങ്കിലും ഒരു പ്രകൃതി ഗുണത്തോട് ബന്ധപ്പെട്ട് നിൽക്കിയാൽ ആ ഗുണത്തിനനുസരിച്ച് പ്രകൃതി അതിനെ ആട്ടിക്കളിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അത് ഞാനിതാണ്, ഞാൻ അതാണ് എന്നെല്ലാം വിചാരിക്കുകയും ചെയ്യുന്നു. അറിവിന്റെ ആധികാരികമായ തത്വമാണ് ഈ ഗീതാ പദ്യത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇതറിഞ്ഞാൽ വിമുക്തനായി തീരാം.
ദേഹപ്രാധാന്യ ബോധത്തിൽ നിന്ന് മുക്തനാകുവാൻ സഹായിക്കുന്ന ഒന്നാകണം ഏറ്റവും സാരഭൂതമായ വിദ്യാഭ്യാസം. പക്ഷേ ഭാഗ്യദോഷത്താൽ വൈജ്ഞാനികന്മാരും ദാർശനികന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും മറ്റു നേതാക്കളും തെറ്റിദ്ധരിപ്പിക്കുന്നത് മൂലം ജനങ്ങൾ സ്വദേഹത്തോടുള്ള ബന്ധമാണ് അധികവും പുലർത്തിക്കൊണ്ടുവരുന്നത്. മനുഷ്യജന്മത്തിൽ മാത്രമേ കൃഷ്ണാബോധം ഉണ്ടാകുന്നതിനുള്ള ഒരവസരം ലഭിക്കുള്ളൂ. എന്നാൽ മൂർഖരായ നേതാക്കന്മാർ ജനങ്ങളിൽ ദേഹതാൽപര്യം ഗാഠമായി വളർത്തിക്കൊണ്ടുവന്ന് ആ അവസരം നിരോധിക്കുകയാണ് ചെയ്യുന്നത്. ഇവർ മാനുഷിക സംസ്കാരത്തിന്റെ കടുത്ത ശത്രുക്കളത്രേ. ജലജീവികളിൽ നിന്നും ചെടികൾ, മരങ്ങൾ, കൃമികീടങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ മുതലായവയിലൂടെ 84 ലക്ഷം ജീവിവർഗ പടവുകളിലൂടെ കയറി വന്നിട്ടാണ്, വികാസം പ്രാപിച്ചു വന്നിട്ടാണ് ഒരാൾക്ക് മനുഷ്യരൂപം കിട്ടിയിട്ടുള്ളത്. വികാസ പ്രക്രിയയിലെ അടുത്ത പടി എന്തെന്ന് ജനങ്ങൾക്കറിയില്ല. ഭഗവത്ഗീതയിൽ അത് വിസ്തരിക്കപ്പെട്ടിട്ടുണ്ട്. യാന്തി ദേവ വ്രതാദേവൻ. പരിണാമത്തിന്റെ അടുത്ത പടിയായി ഒരാൾക്ക് വേണമെങ്കിൽ ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാം. ഓരോ രാത്രിയും നാം അനേകം ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും മുകളിൽ കാണാറുണ്ടെങ്കിലും ഈ ഉയർന്ന ലോകവ്യൂഹങ്ങൾ എന്താണെന്ന് നാം അറിയുന്നില്ല. എന്നാൽ ശാസ്ത്രമനുസരിച്ച് ഈ ഉപരിലോകങ്ങളിലും ഭൗതിക സുഖാനുഭവങ്ങൾ ലഭ്യമാണ്. അവ ഈ ഭൂലോകത്തിൽ നിന്നേക്കാൾ എത്രയോ ഇരട്ടി കൂടുതലാണ് താൻ. ഭൂമിയിൽ നാം കവിഞ്ഞത് 100 കൊല്ലം ജീവിച്ചിരുന്നു എന്നു വരാം. എന്നാൽ ഉപരിലോകങ്ങളിൽ നമുക്ക് ഗണിക്കുവാൻ സാധിക്കാത്ത വിധം എത്രയോ അധികം സംവത്സരങ്ങളോളം ജീവിതം നയിക്കുവാൻ കഴിയും. ഏറ്റവും ഉയർന്ന ലോകത്തിൽ കഴിഞ്ഞുകൂടുന്ന ബ്രഹ്മാവിന്റെ ആയുസിനെ പറ്റി ഭഗവത്ഗീത 8:17 പ്രസ്താവമുണ്ട്. സഹസ്രയുഗ പര്യന്തം അർഹയത് ബ്രഹ്മണോ വിദു. നമ്മുടെ അക്കങ്ങൾ ഉപയോഗിച്ച് ബ്രഹ്മാവിന്റെ ഒരു 12 മണിക്കൂർ പോലും കണക്കാക്കുവാൻ പ്രയാസമാണ്. എങ്കിലും ബ്രഹ്മാവിനും മരിക്കണം. ഒരാളുടെ ജീവിതകാലം എത്ര വേണമെങ്കിലും ദീർഘമായിക്കൊള്ളട്ടെ, പക്ഷെ അയാൾക്ക് ഈ ഭൗതിക ലോകങ്ങളിൽ സ്ഥിര ജീവിതം സാധ്യമല്ല. എന്നിരിക്കലും പരിശ്രമിക്കുന്നതായാൽ ഉപരിലോകങ്ങളിലേക്ക് പോകാൻ കഴിയും. അതുപോലെ പിതൃലോകങ്ങളിലേക്ക് വേണമെങ്കിൽ പോകാം. അവിടെ ചെന്ന് പിതാമഹാദി പൂർവികന്മാരെ കാണാം. അല്ല, ഈ ഭൂമിയിൽ തന്നെ കഴിഞ്ഞുകൂടണമെന്തെങ്കിൽ അങ്ങനെയും ആവാം. അല്ലെങ്കിൽ യാന്തി മദ്യാജി മാം പിമാം എന്ന് പറഞ്ഞതനുസരിച്ച് കൃഷ്ണഭക്തനായാൽ കൃഷ്ണലോകത്തിലേക്കും പോവാം. അപ്പൊ നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, നമ്മള് ഓരോരോ ദേവീദേവന്മാരൊക്കെ ആരാധിക്കുകയാണെങ്കിൽ അവർ ലോകത്തിലെത്തും. അല്ല, നമ്മള് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്തിയിട്ട് വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ തന്നെ പിറക്കും അല്ലെ. അല്ല, നമ്മള് ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരും എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ അല്ലെങ്കിൽ തിരിച്ചു സ്വന്തം ഭവനമായ കൃഷ്ണലോകത്തിലേക്കോ എവിടേക്ക് വേണമെങ്കിലും ഒരാൾക്ക് യഥേഷ്ടം പോകുവാൻ കഴിയും. ആകയാൽ ബുദ്ധിയുള്ള പുരുഷൻ വിചാരിക്കണം, ഞാൻ അടുത്ത ജന്മത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന പക്ഷം എന്തുകൊണ്ട് തിരിച്ചെന്റെ ഭവനത്തിലേക്ക് തന്നെ, ഭഗവത് സന്നിധിയിലേക്ക് തന്നെ പോകുവാൻ ശ്രമിച്ചുകൂടാ എന്ന്. ഇപ്പോഴത്തെ ഈ ശരീരം നശിക്കും, മറ്റൊരു ശരീരം പിന്നീട് സ്വീകരിക്കേണ്ടി വരും. ഏതു വിധത്തിലുള്ള ശരീരമാണ് സ്വീകരിക്കുക എന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ഊർധം ഗച്ഛന്തി സത്വസ്ഥ. സത്വഗുണത്തെ ആശ്രയിച്ചും പാപജീവിതത്തിന്റെ 4 കാര്യങ്ങൾ ഒഴിവാക്കിയും ജീവിക്കുന്ന ഒരുവനെ അടുത്ത ജന്മം ഉപരിലോകങ്ങളിൽ കഴിയാം. അയാൾ ശുദ്ധനായ ഒരു ഭക്തനാകണമെന്നില്ല. പാപജീവിത കാര്യങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞും കൂടുന്നതായാൽ തന്നെ സത്വഗുണവനായി തീർന്ന അയാൾക്ക് ഈ അവസരം ലഭ്യമാക്കാം. എന്നാൽ വെറും പട്ടികളെയും പൂച്ചകളെയും പോലെ തിന്നും ഉറങ്ങിയും ഇണചേർന്നും സ്വരക്ഷ നേടിയും നടന്നാൽ അയാളുടെ ജീവിതം പാഴായത് തന്നെ. ഈ ഒരു സുവർണാവസരം അയാൾക്ക് നഷ്ടപ്പെട്ടത് തന്നെ. അപ്പോ ഇവിടെ പറയുന്ന നമ്മുടെ ഈ ജന്മം അല്ലെ, ഇത് നമ്മള് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് നമ്മൾ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ഇനിയും ഒരു ജന്മത്തിന് കാത്തു നിൽക്കേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ബുദ്ധിമാന്മാർ അങ്ങനെ വേണ്ടേ. നമുക്ക് കിട്ടിയിട്ടുള്ള സുവർണ അവസരമാണ്. ഇനി നമ്മൾ ഏത് ജന്മം, നമ്മൾ കുറെ പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്ത് കുറച്ച് നമ്മൾ ഭഗവാന്റെ തിരുനാമൊക്കെ ജപിച്ച് നമ്മൾ ഉപരിലോകങ്ങളെത്തും, ഇന്ദ്രന്റെ ലോകത്തിലെത്തും. ഉപരിലോകങ്ങളൊക്കെ അവിടെ 10,000 വർഷങ്ങൾ ആയുസുണ്ട്, അവിടെ നമുക്ക് ജീവിക്കാം. എന്നാൽ ഇവിടെ തിരിച്ചു വരുമ്പോ എന്താ, കലിയുഗത്തിലെ ആ സുവർണ കാലഘട്ടം തീരുവല്ലെ. കലിയുഗത്തിലെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുള്ള ഈ കാലഘട്ടം അല്ലെ. 534 വർഷങ്ങൾക്ക് മുന്നേ സാക്ഷാൽ കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചു. അപ്പോ ഈ കാലഘട്ടം 10,000 വർഷം വരെ എന്താണ്, നല്ല കാലഘട്ടമാണെന്ന് പറയും. കലിയുഗം ഏറ്റവും മോശമാണെങ്കിലും അതിലെ നല്ല കാലഘട്ടമാണ് 10,000 വർഷങ്ങൾ എന്ന് പറയുന്നത്. 10,000 വർഷങ്ങൾ കഴിഞ്ഞാൽ ശ്രീമദ് ഭാഗവതം പറയുന്നു, ഗംഗ അപ്രത്യക്ഷമാകും, ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നവരില്ലാതാവും, ക്ഷേത്രങ്ങളൊക്കെ കച്ചവട സ്ഥാപനങ്ങളാവും. അപ്പൊ എല്ലാം കൊണ്ടും ഗംഗ അപ്രത്യക്ഷമാകും. എല്ലാം അങ്ങനെ എല്ലാം എന്താണ്, 10,000 വർഷങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ
എല്ലാം എന്താണ് ഡിഫിക്കൽട്ട് ആയിട്ട് വരും. ഇപ്പം തന്നെ നമുക്ക് കാണാം അല്ലെ, യുദ്ധങ്ങളും മറ്റൊക്കെ ലോകങ്ങളിൽ തന്നെ എന്തൊക്കെയാണ് കാര്യങ്ങൾ നമ്മുടെ ചുറ്റിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പം കലികത്തിന്റെ കുറച്ച് ആരംഭേ ആയിട്ടുള്ളൂ. 4,32,000 വർഷത്തില് 5,000 വർഷത്തോളം ആയുള്ളൂ അല്ലെ. ഇനി ഒരു 5,000 വർഷം കൂടി നല്ല കാലഘട്ടം. പ്രഭുപാദർ പറയുന്നു ആ 5,000 വർഷത്തേക്ക് പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ മതി എന്ന് പറയുന്നു. അതിന് ഈ കലിയുഗത്തിലെ ആദ്യത്തെ 10,000 വർഷങ്ങൾ ഈ ഗ്രന്ഥങ്ങൾ കൊണ്ട് തന്നെ എല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. ഇത് വായിച്ചിട്ട് ഇതിലൂടെയുള്ള നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകാൻ പറ്റും അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ സുവർണ അവസരം ഉപയോഗിക്കണം അല്ലെ. അല്ലാതെ നമ്മൾ ഇനിയും ഒരു ജന്മത്തിന് വേണ്ടി കാത്തു നിന്ന് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് നമ്മൾ അവിടെയൊക്കെ ഉപരിലോകങ്ങളിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോ ഇവിടെ കലിയുഗത്തിന്റെ കാഠിന്യത്തിലായിരിക്കും ഉണ്ടാവും അല്ലെ. നല്ല 10,000 വർഷമൊക്കെ കഴിഞ്ഞു പോകും. അപ്പൊ ആ ഉപരിലോകങ്ങളിലൊക്കെ 10,000-കണക്കിന് വർഷം ആയുസുണ്ടല്ലേ. ഈ ഭൂമിയിൽ 100 വർഷമാണെങ്കിൽ ഉപരിലോകങ്ങളൊക്കെ അതിലും എത്രയോ കൂടുതലുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ കാത്തു നിൽക്കാതെ എന്താ വേണ്ടത്, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവത് നാമം ജപിച്ചിട്ട് തിരിച്ച് ഈ ജന്മം തന്നെ തിരിച്ചു പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. എന്നാൽ മൂർഖന്മാർ ഇതൊന്നും അറിയുന്നില്ല. അടുത്തൊരു ജന്മമുണ്ടെന്ന വിശ്വാസമേ അവർക്കില്ല. റഷ്യയിലെ കൊട്ടോസ്കി എന്ന ഒരു പ്രൊഫസർ ഒരിക്കൽ അവിടെ വെച്ച് എന്നോട് പറയുകയുണ്ടായി. പ്രഭുപാദർ പറയുന്നു, അവിടെയുള്ള ഒരു പ്രൊഫസർ പ്രഭുപാദരോട് ചോദിച്ചു, സ്വാമിജി, ഈ ശരീരം നശിച്ചാൽ എല്ലാം നശിച്ചു എന്ന്. അദ്ദേഹം ഒരു വലിയ പ്രൊഫസറാണ്. എന്നിട്ട് അദ്ദേഹം ഇത് പറഞ്ഞു, ഇത്തരക്കാർ വലിയ സയന്റിസ്റ്റുകളായും ദാർശനികരായും നടിച്ചേക്കാം. ശരിക്കും പറഞ്ഞാൽ അവർക്കറിയില്ല, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമുക്കുള്ള ഏറ്റവും വലിയ ദുഃഖസ്രോതസ്. ആകയാൽ ഈ മൂർഖന്മാരെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ വേണം. ഞാൻ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലെ അംഗങ്ങളോട് കർശനമായി ഉദ്ബോധിപ്പിച്ചിട്ടുണ്ട്. ഈ മൂർഖന്മാർ മനുഷ്യ സമുദായത്തിന്റെ തന്നെ ദുർനേതാക്കന്മാരാണ്. കൃഷ്ണന്റെ ഭക്തന്മാർ വെറും വികാരജീവികളാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നേരെ മറിച്ച് അവർ ഏറ്റവും വലിയ ദാർശനികരാണ്, ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാരാണ്. ഇപ്പൊ ഒരു പ്രൊഫസർ ഇങ്ങനെയാണ് പറയുന്നത്. എന്താണ് അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളും അതാണ് വേദവാക്യമായിട്ട് കണക്കൂട്ടുക അല്ലെ. ആ പ്രൊഫസർ പറയുന്നു, ഈ ശരീരം നശിക്കുന്നതോടെ എല്ലാം നശിച്ചു അല്ലെ. എന്നാൽ നമ്മൾ എന്താണ് വേദങ്ങളിൽ ഗ്രന്ഥങ്ങളിലൊക്കെ നമ്മൾ പഠിക്കുന്നു, നമുക്ക് ഇതിനു മുന്നേ എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ, ഇനിയും എത്രയോ ജന്മങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പൊ ഈ ജന്മം കൊണ്ട് തീരുന്നതല്ല. അപ്പൊ അതാണ് എല്ലാവരുടെയും ധാരണ അല്ലെ, ഈ ജന്മം കൊണ്ട് എല്ലാം തീർന്നു എന്ന് പറയും. പ്രഭുപാദർ പറയുന്നു, ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത്. അവരാണ് ഇങ്ങനെയുള്ള എല്ലാ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്നത്. അപ്പൊ അവരോട് നമ്മൾ പൊരുതി എല്ലായിടത്തും കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം എന്ന് പറയുന്നു. കൃഷ്ണന് 2 വിധം പ്രവർത്തനങ്ങളുണ്ട്. പരിത്രാണായ സാധുന, വിനാശായ ച ദുഷ്കൃത. സജ്ജന സംരക്ഷണവും ദുർജന വിനാശവും. പാണ്ഡവർക്കും വൃഷ്ണികൾക്കും കൃഷ്ണൻ സംരക്ഷണം നൽകി. അവർ ഒന്നാം തരം ഭക്തന്മാരായിരുന്നു. അതേസമയം അദ്ദേഹം കംസൻ, അകാസുരൻ, ബകാസുരൻ മുതലായ അസുരന്മാരെ വധിച്ചു. ഈ 2 പ്രവർത്തനങ്ങൾ വെച്ച് കൂടുതൽ പ്രധാനം അസുരവധമാണ്. ദുഷ്ടനിഗ്രഹത്തിന് എത്ര സമയം ഉപയോഗിച്ചു, ശിഷ്ടപരിപാലനത്തിന് എത്ര സമയം ഉപയോഗിച്ചു, ഈ രണ്ടും ഒന്ന് താരതമ്യപ്പെടുത്താൽ മനസ്സിലാക്കാം നിഗ്രഹ പരിപാടിക്കാണ് അദ്ദേഹം കൂടുതൽ സമയം ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ കൃഷ്ണാബോധ പ്രവർത്തകരും വധപരിപാടിയിൽ ഏർപ്പെടണം. ആയുധങ്ങൾ കൊണ്ടല്ല. തർക്കം, യുക്തി, അധ്യാപനം എന്നിവ ഉപയോഗിച്ച് ഒരാൾ അസുരനാണെന്നിരിക്കട്ടെ തർക്കിച്ചും യുക്തിവിചാരം ചെയ്യിച്ചും അയാളുള്ള ആസുര പ്രവണതകളെ വധിച്ച് ശുദ്ധ ഭക്തനാക്കി മാറ്റാവുന്നതാണ്. വിശേഷിച്ചും ഈ യുഗത്തിൽ, കലിയുഗത്തിൽ ജനങ്ങൾ ദരിദ്രന്മാരാണല്ലോ. ശാരീരിക വധം കുറെ കടന്ന കയ്യാവും. യുക്തി കൊണ്ട് വധിക്കണം, വാദിച്ചു വധിക്കണം, ശാസ്ത്രീയമായ ആത്മബോധം കൊണ്ട് വധിക്കണം. പ്രഭുപാദരെ അവരെയൊക്കെ വധിക്കാൻ പറയുന്നത് എങ്ങനെ? ആയുധങ്ങൾ കൊണ്ട് വധിക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത് അല്ലെ. നമ്മള് ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും മറ്റുള്ള ആചാര്യന്മാരിനൊക്കെ കേട്ടിട്ടുള്ള കാര്യങ്ങള് നമ്മൾ അവരോട് പറഞ്ഞിട്ട് തർക്കിച്ചിട്ട് അവരെടുത്ത് വിജയിക്കണം. കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ. അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കണം അല്ലെ. അപ്പൊ നമുക്ക് ഓരോരോ ആൾക്കാർക്കും ഉള്ള പ്രഭുപാദരുടെ നിർദ്ദേശമാണ്. അപ്പോ എന്താണ് ഇനി ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. നിങ്ങളൊക്കെ ഈ ഭഗവത്ഗീതയൊക്കെ പഠിച്ച് അല്ലെ, ഭാഗവതം അതൊക്കെ പഠിച്ചിട്ട് മറ്റുള്ളവർക്കൊക്കെ കൃഷ്ണാബോധം നൽകേണ്ടത് ചൈതന്യ മഹാപ്രഭു പറയുന്ന ഈ ഭാരതഭൂമിയിലുള്ള ഓരോരാളുടെയും ചുമതലയാണ്. പരോപകാരം എന്ന് പറയുന്നത് മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുക എന്നുള്ളതാണ് അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രഭുപാദരെ ഇവിടെ പറയുന്ന എല്ലാവരും അതുകൊണ്ട് പ്രഭുപാദരുടെ പുസ്തകങ്ങളൊക്കെ പഠിച്ചിട്ട് നമ്മളൊക്കെ പ്രീച്ചിങ് ചെയ്യണം എന്നാ പ്രഭുപാദർ പറയുന്നു.
നമുക്ക് 42ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം. ത്വയി മേ അനന്യ വിഷയാ മതിർമധുപദേ സകൃത് രതിമുദ്വാഹദാ ഗംഗൈവൗക മുദന്വതി. അല്ലയോ മധുസൂദന, യാതൊരു വിഘ്നവും കൂടാതെ നിത്യമായി ഗംഗാനദി സാഗരത്തിൽ നിപതിക്കുന്നത് പോലെ എന്റെ മനസ്സ് മറ്റൊന്നിലും വ്യതിചലിക്കാതെ അങ്ങിൽ തന്നെ സദാ ഉറച്ചു നിൽക്കാനുള്ള ശക്തി എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പറയുന്നു. ഭഗവാന്റെ മറ്റൊരു പേരാണ് മധുസൂദനൻ എന്നുള്ളത് അല്ലെ. അപ്പോ ഭഗവാനോട് പറയുന്നു എന്താണ്, ആ നദികളൊക്കെ സാഗരത്തിലേക്ക് ഒഴുകിയെത്തല്ലേ, അതുപോലെ ഭഗവാനിലേക്ക് മറ്റൊന്നിലേക്കും വ്യതിചലിക്കാത്ത മനസ്സ് മറ്റൊന്നിലും വ്യതിചലിക്കാത്ത ഭഗവാനിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള ശക്തി തരണം, അനുഗ്രഹം നൽകണം എന്ന് പറയുന്നു. അപ്പൊ അതിന്റെ വിവർത്തനം കൂടി നമുക്ക് നോക്കാം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭാവാർത്ഥം: എപ്പോൾ മുഴുവൻ ശ്രദ്ധയും അതീന്ദ്രിയ ഭഗവത് പ്രേമയുത സേവനത്തിലേക്ക് തിരിയുന്നുവോ അപ്പോൾ ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കുന്നു. മറ്റെല്ലാ സ്നേഹബന്ധങ്ങളെയും ഛേദിക്കുക, മറ്റൊരാളുടെ സ്നേഹം പോലുള്ള അസുഖമായ ഘടകങ്ങളുടെ പൂർണ്ണമായ നിഷേധം എന്നതിന് അർത്ഥമില്ല. ഇത് സാധ്യമല്ല തന്നെ. ഒരു ജീവാത്മാവ് ആരുമായിക്കൊള്ളട്ടെ, അവന് മറ്റുള്ളവരുടെ ഈ വികാരം നിശ്ചയമായും ഉണ്ടാവണം. എന്തെന്നാൽ അത് ജീവിതത്തിന്റെ ഒരു മുഖ്യ ലക്ഷണമാകുന്നു. ആഗ്രഹം, കോപം, അഭിലാഷം, പ്രേമ വികാരം തുടങ്ങിയ ജീവിത ലക്ഷണങ്ങളെ ഒരിക്കലും നശിപ്പിക്കരുത്. കർമ്മത്തെ സംബന്ധിച്ചവ മാത്രമേ മാറ്റപ്പെടുത്തേണ്ടതായിട്ടുള്ളൂ. ആഗ്രഹങ്ങളെ തിരസ്കരിക്കരുത്. എന്നാൽ ഭക്തിയുത സേവനത്തിൽ ഇന്ദ്രിയാസ്വാദനത്തിലുള്ള അഭിലാഷങ്ങളുടെ സ്ഥാനത്ത് ഭഗവത് സേവന അഭിലാഷം കൊണ്ടുവരണം. കുടുംബം, സമൂഹം, രാജ്യം തുടങ്ങിയവയുള്ള സ്നിഗ്ധതയിൽ ഇന്ദ്രിയാസ്വാദനത്തിന്റെ വ്യത്യസ്ത മുഖങ്ങൾ ഉൾപ്പെടുന്നു. എപ്പോൾ ഈ ആഗ്രഹം ഭഗവത് സംതൃപ്തിക്കായി പരിവർത്തനം ചെയ്യപ്പെടുന്നുവോ, സ്ഥിതിഭേദം ചെയ്യപ്പെടുന്നുവോ, അപ്പോൾ അത് ഭക്തിയുത സേവനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പം ഇന്ദ്രിയ ആസ്വാദനങ്ങളിൽ നിന്നൊക്കെ മുക്തരായിട്ടല്ലേ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞു. പ്രഭുപാദരി അത്രയും മറ്റുള്ളവർക്ക് സേവനങ്ങൾ ചെയ്യാനായിട്ട്, ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനായിട്ട് വളരെയേറെ ആഗ്രഹിച്ചിരുന്നു. അപ്പൊ പ്രഭുപാദരുടെ ശിഷ്യൻ ഒരിക്കലും പ്രഭുപാദരോട് പറയുകയുണ്ടായി. പ്രഭുപാദര് വൃന്ദാവനത്തിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. വൃന്ദാവനത്തിൽ അവിടെ രാധാ ദാമോദർ ക്ഷേത്രത്തിലാണ് താമസിച്ചിരുന്നത്. അപ്പോ അവിടെ ശിഷ്യൻ പറഞ്ഞു, പ്രഭുപാദർക്ക് ഇവിടെ തന്നെ ധാരാളം നാമം ജപിച്ച് ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ കണ്ട് ഇവിടെ തന്നെ നിന്നാ പോരെ എന്ന് ചോദിക്കണ്ടേ. അപ്പോ പ്രഭുപാദര് അതിനെ സ്വന്തമായിട്ടുള്ള ആഗ്രഹം അതായിട്ടാണ് കണക്കൂട്ടിയിട്ടുള്ളത്. ഒരു ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ രീതിയിൽ കണക്കൂട്ടി. ഗുരുവിന്റെ നിർദ്ദേശം അതായിരുന്നില്ല. ഗുരുവിന്റെ നിർദ്ദേശം വിദേശത്തൊക്കെ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലെ. അപ്പൊ അത് പാലിക്കുന്നില്ല. അത് സ്വന്തം ഇഷ്ടമാണ് അല്ലെ. ഗുരുവിന്റെ നിർദ്ദേശമാണ് നമ്മൾ പാലിക്കേണ്ടത്. അപ്പൊ പ്രഭുപാദര് അതിനെ എതിർത്തുകൊണ്ട് പറയുകയുണ്ടായിരുന്നു. അപ്പൊ ആ പ്രഭുപാദർ അങ്ങനെ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് നമുക്കൊക്കെ ഇന്ന് പഠിക്കാനായിട്ട് സാധിക്കുന്നത് അല്ലെ. അല്ലെങ്കിൽ ഒരു സാധാരണ സ്വാർത്ഥരായിട്ടുള്ള ആൾക്കാരൊക്കെ കരുതുന്ന പോലെ എനിക്ക് എന്റെ മുക്തി, എന്റെ അതാണ് പ്രധാനം, എന്റെ ഭക്തി ചെയ്യൽ, എന്റെ മുക്തി അതാണ് പ്രധാനം എന്ന് വിചാരിച്ചിട്ട് ആ വൃന്ദാവനത്തിൽ തന്നെ, വൃന്ദാവനം ഒരു സാധാരണ പ്രദേശമല്ല, നമ്മൾ പഠിച്ചല്ലേ ഭഗവത് ധാമത്തിന്റെ പതിപ്പാണ്, ഭഗവാനിയുടെ ലീലകൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുന്ന് ശരീരം ഉപേക്ഷിക്കുകയാണെങ്കിൽ പിന്നീട് ഈ ഭൗതിക ലോകത്തിൽ തിരിച്ചു വരണ്ട അങ്ങനെ പറയുന്നു. അപ്പോൾ ആ പ്രഭുപാദർക്ക് വേണമെങ്കിൽ ഈ വിദേശത്തൊന്നും പോവാത്ത അവിടെ തന്നെ കഴിയാം. എല്ലാ ആൾക്കാരും പ്രായമാവുമ്പോൾ ആ വൃന്ദാവനത്തിലൊക്കെ പോയിട്ട് അവിടെ കഴിയാനായിട്ട് ആഗ്രഹിക്കുന്നു. പ്രഭുപാദർ അതല്ല കണക്കൂട്ടിയത്. പ്രഭുപാദർ വൃന്ദാവനത്തിൽ പോയിട്ടുള്ളത് തന്നെ ആ ഗോസ്വാമിമാരുടെ ഒക്കെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവരുടെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കൊണ്ട് അവരോട് പ്രാർത്ഥിച്ചുകൊണ്ട് വിദേശത്തൊക്കെ പോവാൻ വേണ്ടിയിട്ടായിരുന്നു. അല്ലാതെ സാധാരണ ആൾക്കാരെ പോലെ അവിടെ പോയിട്ട് ഭജനമിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ പ്രഭുപാദര് സ്വന്തം താല്പര്യം നോക്കാത്ത 70 വയസ്സിൽ നമ്മൾ പഠിച്ചല്ലേ അസുഖങ്ങളും ഇതൊക്കെ അവഗണിച്ചുകൊണ്ട് തന്നെ സ്വന്തം മകൻ തന്നെ വിചാരിച്ചു ഇനി അച്ഛൻ തിരിച്ചു വരില്ല എന്ന് വിചാരിച്ചു. അപ്പോ അത്രയും 70 വയസ്സിലെ പ്രഭുപാദര് നമുക്കൊക്കെ എല്ലാവർക്കും ലോകത്തിന് മുഴുവൻ കൃഷ്ണാബോധം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടായിട്ട് പ്രവർത്തിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നൊക്കെ യുദ്ധങ്ങൾ നടക്കുന്ന അവിടെയൊക്കെ ഉക്രൈനിലൊക്കെ ധാരാളം ഇസ്കോണിന്റെ ആൾക്കാരൊക്കെ അവരൊക്കെ വളണ്ടിയറെ പോലെ എല്ലാവർക്കും ഒന്നുമില്ലാത്ത ആൾക്കാർക്കൊക്കെ പ്രസാദമൊക്കെ വിതരണം ചെയ്യുന്നു. അവരുടെ സ്വന്തം ജീവിതം തന്നെ അപകടത്തിൽപ്പെടുത്തിക്കൊണ്ട് ധാരാളം ഭക്തന്മാർക്ക് അങ്ങനെ
ബോംബ് ബ്ലാസ്റ്റിങ്ങിലൊക്കെ പരിക്കൊക്കെ പറ്റി ചില ആളുടെ ജീവൻ തന്നെ പോയി. എന്നിട്ടും അവര് എല്ലാവർക്കും, എല്ലാ ജീവാത്മാക്കളും ആ ഭഗവത് പ്രസാദം, അവര് ഭഗവാനെക്കൂടെ മറന്നു തന്നെ ജീവിച്ചായിരിക്കും. എന്നാൽ അവസാന നിമിഷമെങ്കിലും ആ ഭഗവാന്റെ തിരുനാമം കേൾപ്പിക്കാനും ഭഗവത് പ്രസാദം വിതരണം ചെയ്യാനൊക്കെ ആയിട്ട് അവർ സ്വന്തം എന്താണ് ആ ജീവിതം തന്നെ അവിടെ ഹോമിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. അപ്പൊ പ്രഭുപാദര് കാണിച്ചു തന്ന എന്താണ്? സ്വന്തം ആ സുഖവും ഇതും സന്തോഷമൊന്നുമല്ല പ്രധാനം, എല്ലാ ജീവാത്മാക്കളോടും ദയ കാണിക്കുക, കാരുണ്യം കാണിക്കുക. അതാണ് ചൈതന്യ മഹാപ്രഭുവും പറഞ്ഞിട്ടുള്ളത്. ജീവദയ, മറ്റുള്ള എല്ലാ ജീവാത്മാക്കളും ഇവിടെ കഷ്ടപ്പെടുമ്പോൾ അവരോട് നമ്മൾ കാരുണ്യം കാണിക്കണം. അർജുനൻ തന്റെ സ്വകീയ ഹിതത്തെ തൃപ്തിപ്പെടുത്താനായി മാത്രം തന്റെ സഹോദരന്മാരോടും ബന്ധുക്കളോടും യുദ്ധം ചെയ്യാതിരിക്കാൻ ആഗ്രഹിച്ചത് നമുക്ക് ഭഗവത്ഗീതയിൽ ദർശിക്കുവാൻ കഴിയുന്നു. എന്നാൽ ഭഗവത് സന്ദേശമായ ഭഗവത്ഗീത ശ്രവിച്ചപ്പോൾ അദ്ദേഹത്തിന് തീരുമാനത്തിന് മാറ്റമുണ്ടാവുകയും ഭഗവാനെ സേവിക്കാൻ ഒരുങ്ങുകയും ചെയ്തു. അപ്രകാരം ഭഗവതേച്ഛയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കുകയാൽ അർജുനൻ ഭഗവാന്റെ മഹാഭക്തനായി തീർന്നു. അതിനാൽ മൈത്രിയിലൂടെ ഭഗവത് സേവനം നിർവഹിക്കുക വഴി അർജുനൻ ആത്മീയ പരിപൂർണത പ്രാപ്തമാക്കിയെന്ന് എല്ലാ ധർമ്മശാസ്ത്രങ്ങളിലും ഉദ്ഘോഷിക്കപ്പെടുന്നു. യുദ്ധവും മൈത്രിയും അർജുനനും കൃഷ്ണനും ഒക്കെ അവിടെയുണ്ട്. എന്നാൽ ഭക്തിയുത സേവനം മുഖേന അർജുനൻ മറ്റൊരു വിശിഷ്ട വ്യക്തിയായി മാറിക്കഴിഞ്ഞു. ആകയാൽ യാതൊരു വ്യതിയാനവും കൂടാതെ ഭഗവാനെ സേവിക്കണമെന്നതാണ് കുന്തി ദേവിയുടെ പ്രാർത്ഥന. ഈ ശുദ്ധ ഭക്തിയുത സേവനമാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. ഈശ്വരനല്ലാത്ത ഒന്നിൽ അഥവാ ഭഗവാനെ സംബന്ധിക്കാത്ത കാര്യപരിപാടികളിലാണ് സാധാരണയായി നമ്മുടെ ശ്രദ്ധ തിരിയുന്നത്. ഭഗവത് സേവന സംബന്ധ പ്രവർത്തനങ്ങളാൽ എപ്പോൾ ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കപ്പെടുന്നുവോ അപ്പോൾ അതിനെ ശുദ്ധ ഭക്തിയുത സേവനം എന്ന് വിശേഷിപ്പിക്കുന്നു. ശ്രീമതി കുന്തി ദേവി ആ പരിപൂർണത ആഗ്രഹിച്ചു എന്ന് മാത്രമല്ല, ഭഗവാനിൽ നിന്നും അത് പ്രാപ്തമാകണമെന്നും അവർ പ്രാർത്ഥിച്ചു. തീരാറായി. ഇത് അവസാനത്തെ ഒരു ശ്ലോകയുള്ളൂ, നമുക്ക് പെട്ടെന്ന് നിർത്താം. പാണ്ഡവരോടും വൃഷ്ണികളോടുമുള്ള കുന്തിദേവിയുടെ വാത്സല്യം ഭക്തിയുത സേവന പരിധിക്ക് അതീതമായിരുന്നില്ല. എന്തെന്നാൽ ഭഗവത് സേവനവും ഭഗവത് ഭക്ത സേവനവും അഭിന്നമല്ല. ചിലപ്പോഴൊക്കെ ഭഗവത് ഭക്ത സേവനം ഭഗവത് സേവനത്തെക്കാൾ അധികം മൂല്യമുള്ളതാകുന്നു. എന്നാൽ ഇവിടെ പാണ്ഡവരോടും വൃഷ്ണികളോടും കുന്തിദേവിക്കുള്ള വാത്സല്യം കുടുംബ ബന്ധത്താൽ ഉളവാകുന്നതാവുന്നു. ഭൗതിക ബന്ധത്താൽ ഉണ്ടായി ഈ സ്നേഹബന്ധനം മായയാൽ ഉളവാകുന്ന ബന്ധമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ശരീരം അല്ലെങ്കിൽ മനസ്സിനാൽ ഉണ്ടാകുന്ന ചർച്ച ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്തിലാകുന്നു. പരമാത്മാവുമായി ബന്ധപ്പെട്ട സുസ്ഥാപിതമായ ആത്മബന്ധങ്ങൾ യഥാർത്ഥ ബന്ധങ്ങളാകുന്നു. കുടുംബ ബന്ധങ്ങളെ ഛേദിക്കാൻ ആഗ്രഹിച്ചപ്പോൾ കുന്തിദേവി യഥാർത്ഥത്തിൽ ഉപരിപ്ലവമായ ബന്ധത്തെ ഛേദിക്കുക എന്നാണ് അർത്ഥമാക്കിയത്. ഭൗതിക ബന്ധനത്തിന് കാരണം ഉപരിപ്ലവമായ ബന്ധനമാകുന്നു. എന്നാൽ ആത്മാവാൽ ഉളവാകുന്ന ബന്ധം സ്വാതന്ത്ര്യത്തിനു ഹേതുവാകുന്നു. ആത്മാവും തമ്മിലുള്ള ഈ ബന്ധം പരമാത്മാവുമായുള്ള ബന്ധം എന്ന മാധ്യമത്തിലൂടെ സുസ്ഥാപിതമാകുന്നു. അന്ധകാരത്തിൽ വീക്ഷിക്കുന്നു എന്നത് വീക്ഷണമല്ല, എന്നാൽ സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ വീക്ഷിക്കുന്നു എന്നത് അന്ധകാരത്തിൽ വീക്ഷിക്കാനാവാത്ത സൂര്യനെയും മറ്റുള്ള സർവ്വതനെയും വീക്ഷിക്കുന്നു എന്നതിനെ അർത്ഥമാക്കുന്നു. ഭക്തിയുത സേവനത്തിന്റെ മാർഗമാണത്. അപ്പോ ഭഗവാനെ സേവിക്കണം, ഭഗവാന്റെ ഭക്തന്മാരല്ലേ, ഭഗവാന്റെ പ്രിയ ഭക്തനാണ് ശ്രീലപ്രഭുപാദർ. അപ്പൊ ശ്രീലപ്രഭുപാദരുടെ സേവനങ്ങൾ നമ്മൾ ചെയ്യണം. അല്ല, നേരത്തെ പറഞ്ഞില്ലേ, പ്രഭുപാദര് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, പ്രീച്ചിങ് ചെയ്യണം. അതൊക്കെ ഭഗവാന്റെ ഒരു പ്രിയ ഭക്തനെ സേവനങ്ങൾ ചെയ്യുന്ന, പ്രഭുപാദർക്ക് സേവനങ്ങൾ ചെയ്യുന്ന നമ്മൾ പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വിതരണം ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഹരിനാമത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ഭഗവത്ഗീതയൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ എന്താണ്, ഭഗവാന് ഇഷ്ടമാണ്. ഭഗവാന്റെ ഭക്തനായിട്ട് ശ്രീലപ്രഭുപാദർക്കും വളരെ ഇഷ്ടമാണ്. ഇനി അവസാനത്തെ ശ്ലോകം, 43-ാമത്തെ ശ്ലോകം. ശ്രീകൃഷ്ണ കൃഷ്ണ സഖ വൃഷ്ണ്യർഷഭാവനിതൃ രാജന്യവംശദഹനാന പവർഗവീര്യ ഗോവിന്ദ ഗോദിജ സുരാർത്തി ഹരാവതാര യോഗേശ്വരാഖില ഗുരു ഭഗവാൻ നമസ്തേ. അലയോ കൃഷ്ണ, അർജുനത്തോയ, അലയോ വൃഷ്ണി വംശാധിപ, പ്രപഞ്ച നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ ശക്തികളുടെ അന്തകനാണങ്ങ്. അങ്ങയുടെ ശൗര്യം ഒരിക്കലും ക്ഷയിക്കുന്നില്ല. അതീന്ദ്രിയ ധാമത്തിന്റെ നേതാവാണ് അങ്ങ്. ഭക്തർക്കും ബ്രാഹ്മണർക്കും ഗോക്കൾക്കും ഉണ്ടാകുന്ന എല്ലാ കൊടിയ വിപത്തുകളിൽ നിന്നും അങ്ങ് അവരെ സംരക്ഷിക്കുന്നു. എല്ലാ ദിവ്യശക്തികളും അങ്ങയിൽ കുടികൊള്ളുന്നു. ഈ സമഗ്ര പ്രപഞ്ചത്തിന്റെയും ഗുരുവാണ് അങ്ങ്. സർവശക്തനായ പരമദൈവം അങ്ങാവുന്നു. അനന്തശക്തിമാനായ അങ്ങേ ഞാൻ സാദരം പ്രണമിക്കുന്നു. അപ്പോ എല്ലാവരുടെയും സംരക്ഷകൻ അല്ലെ, ബ്രാഹ്മണരുടെയും ഗോക്കളുടെയും ഒക്കെ. അതുകൊണ്ടാണ് ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ എന്താണ് ആ പ്രണാമ മന്ത്രത്തിൽ പറയുന്നത് അല്ലെ,
നമോ ബ്രഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണ ഹിതായ ജഗത്തിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ. ആ ഗോക്കളേക്കും ബ്രാഹ്മണർക്കും ഒക്കെ എല്ലാ സംരക്ഷണങ്ങളും നൽകുന്ന ആ ഭഗവാനെ നമസ്കരിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ചെറിയ ഭാവാർത്ഥങ്ങളും നമുക്ക് വേഗത്തിൽ നിർത്താം. പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സംബന്ധിച്ച സംക്ഷേപ വിവരണം കുന്തി ദേവി ഇവിടെ നൽകിയിരിക്കുന്നു. സർവശക്തനായ ഭഗവാന് അദ്ദേഹത്തിൻ്റെതായ ശാശ്വത അതീന്ദ്രിയ ധാമമുണ്ട്. അവിടെ അദ്ദേഹം സുരഭി ഗോക്കളെ പരിപാലിക്കുന്നതിൽ വ്യാപൃതനായിരിക്കുന്നു. അനേകായിരം ഐശ്വര്യ ദേവതകളാൽ പരിസേവിതനാണ് അദ്ദേഹം. തന്റെ ഭക്തരെ പുനരാർജിക്കാനും ഭരണച്ചുമതലയുള്ളവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സമാധാന പഞ്ചക ഘടകങ്ങളാകുന്ന രാഷ്ട്രീയ കക്ഷികളെ കൂട്ടത്തോടെ ഉന്മൂലനം ചെയ്യാനും ഭഗവാൻ അവതരിക്കുന്നു. അനന്തമായ ശക്തിയാൽ അദ്ദേഹം സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്നു. എങ്കിലും അദ്ദേഹം ശക്തിക്ഷയം സംഭവിക്കാതെ സദാ വീര്യപൂർണനായി നിലകൊള്ളുന്നു. ജീവാത്മാക്കളുടെ പൊതുക്ഷേമത്തിന് മുഖ്യ ഘടകങ്ങളാകിയാൽ ഗോക്കളും ബ്രാഹ്മണരും ഭഗവത് ഭക്തരും ഒക്കെ അദ്ദേഹത്തിന്റെ സവിശേഷ അഭീഷ്ടത്തിന് പാത്രമാക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയുമാണ് കുന്തി ദേവിയുടെ പ്രാർത്ഥന അല്ലെ. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്താണ്? നമ്മുടെ എല്ലാവരുടെയും ഒരേ ഒരു രക്ഷകൻ എന്ന് പറയുന്നത് ഭഗവാൻ മാത്രമാണ് അല്ലെ. അപ്പൊ നമ്മള് പൂർണ്ണമായിട്ടും ആ ഭഗവാനെ വേണ്ടിയിട്ട് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. നമുക്ക് തീർച്ചയായിട്ടും ഭഗവത് നാമത്തിലേക്ക് തിരിച്ചു പോകാം അല്ലെ. ചൈതന്യ മഹാപ്രഭു തന്നെ കലിയുഗത്തില് വന്നിട്ട് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി നമുക്ക് പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇത്രയൊക്കെ കുന്തി ദേവിയുടെ ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഭഗവാൻ എന്താണ് ഒരു മന്ദഹാസം സുതഗോസ്വാമി പറയുന്നു. അത്യന്തം വിശിഷ്ടമായ വാക്കുകളാൽ കുന്തി ദേവി ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുണഗണങ്ങളെ കീർത്തനം ചെയ്ത് ശ്രവിച്ച ശേഷം അദ്ദേഹം മന്ദഹസിച്ചു. അദ്ദേഹത്തിന്റെ മന്ദഹാസം മായാശക്തിയെ പോലും അത്യന്തം ഹൃദയാകർഷകമായിരുന്നു. മായാശക്തിയെ പോലെ അത്യന്തം ഹൃദയാകർഷകമായിരുന്നു. അപ്പൊ ഭഗവാന്റെ മന്ദഹാസം അതിന് കുറെ അർത്ഥങ്ങൾ ഉണ്ടല്ലേ. അവ അത്രയും സുന്ദരമായിട്ടില്ല. അപ്പൊ കുന്തി ദേവി ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ ഒന്നും തിരിച്ചു പറഞ്ഞില്ല. ഒരു മന്ദഹാസത്തോടെ അവിടുന്ന് പോവുകയുണ്ടായി. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദിക്ക് ജയ്. നമുക്ക് നാളത്തെ ക്ലാസ്സിൽ വൃത്രാസുരന്റെ പ്രാർത്ഥനകൾ നമുക്ക് പഠിക്കാം. ചെറിയ 4 ശ്ലോകങ്ങളേ ഉള്ളൂ. പിന്നീട് നമുക്ക് വേറെ ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ, വേറെ ഏതെങ്കിലും പ്രാർത്ഥനകൾ പഠിക്കാം പിന്നീട്.